Rama Rama Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare, Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare. Hare Krishna Prabhu, Pranamam. ഹരേ കൃഷ്ണ മാതാജി, ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിൽ കിടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടഗീ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരീ കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാഘയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാതി സഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹന ലളിതാ ശ്രീവിശാഖാനിം താം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപേ ച കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേ വൈഷ്ണവേഭ്യോ നമോ നമോ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ പ്രവാദിക്ക് ജഗദേവ് ജനതകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. ഹരേ കൃഷ്ണ. നമ്മള് 18ാമത്തെ അധ്യായത്തിൽ കഴിഞ്ഞ എത്ര ശ്ലോകം വരെയായി ഓർമ്മയുണ്ടാ? 64 അല്ലേ? 64 എടുക്കണോ? ഇല്ല, 64 കഴിഞ്ഞു. 65 എടുക്കണം. 65 എടുക്കണം അല്ലേ? ഹരേ കൃഷ്ണ. ഓക്കെ. സന്യാസത്തിന്റെ പരിപൂർണത. സന്യാസത്തിന്റെ പരിപൂർണത എന്ന് പറഞ്ഞ എന്താണ് അർത്ഥാക്കുന്നത്? പരിപൂർണ സമർപ്പണം ഭഗവാനില്. അതായത് പരിപൂർണ സമർപ്പണം, ഭഗവാനിലുള്ള പരിപൂർണ സമർപ്പണത്തെയാണ് ശരിക്കും സന്യാസത്തിന്റെ പരിപൂർണത എന്ന് പറഞ്ഞത്. പിന്നെ അവിടെ ഒന്നുമില്ല, ആ അവസ്ഥ. അറുപത്തഞ്ചാമത്തെ ശ്ലോകം അത് തന്നെയാണ് പറഞ്ഞത്. മന്മനാ ഭക്തോ മധ്യച്ചിനുഭ നമസ്കരും മമ വൈശ്വസ സത്യമേ പ്രതിജ്ഞാന പ്രിയോസിമേ. എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാകുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തു പോന്ന നിശ്ചയമായി നിനക്ക് എന്നെ പ്രാപിക്കാം. ഞാൻ തീർത്ത് പറയും എന്തെന്നാൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് നീ. കാരണം ഭക്തന്മാരെ ഭഗവാൻ അത്ര ഇഷ്ടമാണ്. അപ്പൊ പറയാണ് എപ്പോഴും എന്നെ ആരാധിക്കുന്നവൻ, എന്നെ ഓർക്കുന്നവൻ, അങ്ങനെയുള്ള വ്യക്തിക്ക് തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കാൻ പറയാം. ഇതാണ് ഈ ശ്ലോകം തന്നെയാണ് ഈ അധ്യായം ശരിക്കും പറഞ്ഞത്. സന്യാസത്തിന്റെ പരിപൂർണാർത്ഥം എന്ന് പറഞ്ഞ ഇതാണ് ചെയ്യേണ്ടത്. നമ്മൾ
പല കാര്യങ്ങളും നമ്മൾ എന്തൊക്കെ കണ്ടു കഴിഞ്ഞാലും അൾട്ടിമേറ്റ് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. അത് തികച്ചും കൃഷ്ണന്റെ ശുദ്ധഭക്തനാകുകയും എപ്പോഴും ഭഗവാനെ കുറിച്ച് സ്മരിക്കുകയും അദ്ദേഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും വേണം എന്നതാണ് അതീവ രഹസ്യമായ ജ്ഞാനം. അപ്പൊ നമുക്ക് പല കാര്യങ്ങളും പലതപ്പുറത്തും പല കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടാവാം. പക്ഷെ എന്താണ്, നമ്മള് ഭഗവാനെ ഏത് സമയത്തും സ്മരിക്കണം. അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മള് എന്ത് വാക്ക് ചെയ്യുമ്പോഴും ഭഗവാനെ സ്മരിക്കുക, അല്ലെങ്കിൽ ഭഗവാന്റെ വാക്കുകൾ ഉപയോഗിക്കാൻ പരിശ്രമിക്കുക. അതാണ് നമ്മൾ എന്ത് പറയും, കൃഷ്ണ എന്ന് നമ്മൾ സാധാരണ കേട്ടിട്ടുള്ളതാണ്. എന്ത് പറയുമ്പോഴും, വഴക്ക് പറഞ്ഞാലും കൃഷ്ണ എന്ന് പറയും. അതേ തന്നെ ഏത് സമയത്തും ഭഗവാനെ സ്മരിക്കാൻ ശ്രമിക്കുക. ഔദ്യോഗികമായി ഒരു ധ്യാനിക്കേണ്ടതല്ല, കൃഷ്ണനെ നിരന്തരം സ്മരിക്കൽ അവസരം കിട്ടുന്ന വിധത്തിൽ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. അപ്പൊ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞ അതിനു വേണ്ടിയാണ്. നമ്മള് ഈ ജീവിതത്തെ ചിട്ടപ്പെടുത്താണ് ചെയ്യുന്നത്. അതെന്തിനു വേണ്ടിയാണ്? ഭഗവാനെ സ്മരിക്കുന്നതിന് വേണ്ടിയാണ്. പിന്നെ അങ്ങനെ ദൈനംദിന പ്രവർത്തനമാണ് കൃഷ്ണനുമായി ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കേണ്ടത്. ഇപ്പൊ നമുക്കറിയാം പ്രസാദം പാകം ഇതൊക്കെ എന്താണ്, ഭഗവാനായിട്ട് ബന്ധപ്പെട്ടിട്ട് കാര്യങ്ങൾ ചെയ്യുക. 24 മണിക്കൂറും കൃഷ്ണ സ്മരണം കൂടിയേ കഴിയുന്ന വിധത്തിൽ ജീവിതക്രമം ചിട്ടപ്പെടുത്തണം. അപ്പൊ നമ്മൾ കൊണ്ടാവുന്ന രീതിയിൽ എന്താണ്, 24 മണിക്കൂർ ഭഗവാനായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പ്രവർത്തിക്കുക, ചിന്തിക്കുക, സ്മരിക്കുക. അങ്ങനെ വരുമ്പോഴാണ് നമ്മൾ അവസാന കാലത്ത് ഭഗവാനെ ഓർമ്മിക്കാൻ വരുന്നത്. ഭഗവാൻ കൃഷ്ണന് വിഷ്ണു, നാരായണൻ, ശ്രീരാമൻ, വരാഹ മുതലായ വിവിധ രൂപങ്ങളുണ്ട്. പക്ഷെ അർജുനന് മുന്നേ പ്രത്യക്ഷ ഭാവന ഭഗവാന്റെ ദിവ്യ രൂപത്തിലാണ് ഭക്തൻ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അപ്പൊ ഭഗവാന്റെ പല രൂപങ്ങളുണ്ട്. ഏത്? നാരായണ രൂപമുണ്ട്, ശ്രീരാമ രൂപമുണ്ട്, വരാഹ രൂപങ്ങളുണ്ട്. അങ്ങനെ ഭഗവാന് പലവിധ രൂപങ്ങളുണ്ടെങ്കിലും അൾട്ടിമേറ്റ് ആയിട്ട് ഭക്തൻ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എങ്ങനെയാണ്? ഭഗവാന്റെ എന്താണ്, ആ ശ്യാമസുന്ദര രൂപത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്ന് പറയാണ്. അത് ഫൈനൽ സ്റ്റേജിലാണ്. ഭക്തൻ പരിപൂർണതയിൽ എത്തുമ്പോ ആ ഭക്തൻ ചെയ്യേണ്ടത് എന്താണ്? ഭഗവാനിൽ, അതായത് പരമദിവ്യത്വം വിഷ്ണുവായ ഭഗവാനില് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ആ ഭഗവാനെയാണ് എന്താണ് ധ്യാനിക്കേണ്ടത്. പരമാത്മാ രൂപേനെ നമുക്കറിയാം. പരമാത്മാ രൂപ ആരെന്നുള്ളത്? ഭഗവാൻ. ഏത് രൂപമാണത്? വിഷ്ണു രൂപം. വിഷ്ണു രൂപം അല്ലേ? അപ്പൊ ഇതില് പറയുന്നുണ്ട് വിഷ്ണു രൂപം എന്ന് പറയുന്നില്ല. ശരിക്കും പറഞ്ഞ എന്താണ്? ഭഗവാൻ കൃഷ്ണൻ, വിഷ്ണു, നാരായണൻ, ശ്രീരാമൻ, വരാഹം മുതലായ വിവിധ രൂപം. പക്ഷെ അർജുനൻ മുന്നിൽ പ്രത്യക്ഷനായ ഭഗവാന്റെ ദിവ്യ രൂപത്തിലാണ് ഭക്തൻ ശ്രദ്ധ ഏകീകരിക്കേണ്ടത് എന്ന് ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ മന്മനാഭാഗ, അതായത് പ്രഭോസ്വാമി അത് ക്ലിയർ ആയിട്ട് നമുക്ക് ആ വിവർത്തനത്തിൽ പറഞ്ഞു. എന്നെ ഓർക്കുക, എന്നെ ഭക്തനാകുക എന്ന് പറയും. ആര് ഓർക്കണം? അപ്പൊ അതില് പലവരുണ്ട്. നമുക്കറിയാം, വരാഹ അവതാരമുണ്ട്, രാമനുണ്ട്, നാരായണനുണ്ട്, കൃഷ്ണനുണ്ട്, വിഷ്ണു, ഇതെല്ലാവരും ഉണ്ട്. അപ്പൊ അതില് ചെയ്യേണ്ടത് എന്താണ്? കൃഷ്ണനെ തന്നെയാണ് എന്ന്. കാരണം എന്താ കഴിഞ്ഞാൽ എല്ലാത്തിന്റെ സ്റ്റാർട്ടിങ് ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നാണ്. അതാണ് പറഞ്ഞത്. അപ്പൊ ഇത് ഇപ്പൊ ഞാൻ തിരിച്ചു ചോദിക്കാണ്, അപ്പൊ നാരായണനെ നമ്മള് ചിന്തിച്ചു കഴിഞ്ഞാൽ തെറ്റാണോ? തെറ്റല്ല. തെറ്റൊന്നുമില്ല. തെറ്റല്ല. തന്നെ വിചാരിക്കണമെന്നല്ലേ അതിനകത്ത് പ്രത്യേകം പറഞ്ഞേക്കുന്നത്, കൃഷ്ണനിൽ മുടിക്കെട്ടിൽ മയിൽപ്പീലി ചൂടി 2 കൈകളാൽ ഓടക്കുടലേന്തി നിൽക്കുന്ന ശ്യാമസുന്ദരനായ കൃഷ്ണനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നാണ് ഈ വാക്കുകളിലൂടെ ഊന്നി പറയുന്നത്. കൃഷ്ണനെ തന്നെ പറയും. പക്ഷെ നാരായണന് തെറ്റില്ല. എന്നാലും എപ്പോഴും പറയുന്നത് കൃഷ്ണ കൃഷ്ണ എന്ന് തന്നെ പറയുന്നു. ഭഗവാനെ തന്നെ എന്നും വിളിക്കും. നാരായണൻ നമ്മൾ മറ്റു യുഗങ്ങളിൽ പറഞ്ഞതല്ലേ? സത്യയുഗത്തിലൊക്കെ അല്ലേ നാരായണൻ? സത്യയുഗത്തിലല്ല, നാരായണ എല്ലാ ഭാഗത്തും ഉണ്ട്. സത്യയുഗത്തിന്റെ അല്ല. അതായത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ അങ്ങനെ എന്താ വെച്ച് കഴിഞ്ഞാല് ഹനുമാൻ സ്വാമി ആരെയാണ് ധ്യാനിക്കുന്നത്? ശ്രീരാമചന്ദ്ര ഭഗവാൻ. ശ്രീരാമചന്ദ്ര ഭഗവാൻ അല്ലെ? അപ്പൊ ഹനുമാൻ സ്വാമിയുടെ അത്ര വലിയ ഭക്തന്മാരുണ്ടോ? ഇല്ല. അപ്പൊ അതില് നമ്മള് അത് മനസ്സിലാക്കണമെങ്കിൽ ഭാവഭക്തി നമ്മളെ പഠിച്ചല്ലേ? നമ്മള് 9 വരെയല്ലേ ഭക്തി പറയണത്? പല ഭാവത്തില് ഭഗവാനെ ആരാധിക്കില്ല. ഏറ്റവും ഉയർന്ന സ്ഥാനം ഏതിനാ കൊടുക്കുന്നത്? ഏത് ഭാവത്തെയാണ്? പ്രേമഭാവം, മാധുര്യഭാവം അല്ലെ? മാധുര്യഭാവം അല്ലെ? മാധുര്യഭാവത്തിൽ ആരാണുള്ളത്? മാതൃഭാവത്തിൽ ഏത് രൂപമാണ്?
കൃഷ്ണൻ കൃഷ്ണന്റെ ശ്യാമസുന്ദര രൂപം രൂപം അല്ലെ? അല്ലേ പ്രഭു? ശ്യാമസുന്ദര രൂപം അല്ലെ? ഉം. രാധാറാണിയാണല്ലേ അതെ. ചെയ്യുന്നത് മാധുരൂപത്തിൽ. അപ്പൊ ഏറ്റവും ഉയർന്ന ഭാവം എന്ന് പറഞ്ഞത് മാധുര്യഭാവമാണ്. അതിന്റെ അർത്ഥം മറ്റുള്ള ഭാവങ്ങൾ തെറ്റെന്നല്ല. ഏറ്റവും ഉയർന്ന ഭാവം ഒരു ഭക്തൻ എന്ന് പറയുമ്പോൾ പറയുന്നത് ഏത് ദാസാറാണിരെ അല്ലെ, സോറി രാധാറാണിനെ പിന്തുടരാ അല്ലെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ രാധാറാണി മാധുര്യഭാവത്തിലാണ്. അപ്പൊ അതാണ് ഏറ്റവും ഉയർന്ന ഭാവം എന്ന് പറയുന്നത്. ആ ഭാവത്തിൽ ആ ഭഗവാനെ അങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അപ്പൊ ഭഗവാന്റെ രൂപം എന്ന് പറയുമ്പോൾ ആ ശ്യാമസുന്ദര രൂപം അതിൽ കേന്ദ്രീകരിക്കാൻ പറഞ്ഞു. അത് ഏറ്റവും ഉയർന്ന ലെവലിലുള്ള ഭാവമാണ്. ആ ഏറ്റവും ഉയർന്ന ലെവലിലുള്ള ഭക്തന്റെ കാര്യമാണ് ഇതിൽ പറയുന്നത്. കാരണം ചാപ്റ്റർ അവസാനിക്കാറായി. അപ്പൊ ഏറ്റവും ഉയർന്ന ഭാവത്തിനെ പറ്റിയാണ് പറഞ്ഞു തരുന്നത്. ക്ലിയർ ആയോ രേഷ്ണ? അപ്പൊ ഏത് രൂപത്തെ ആരാധിക്കുന്ന അത് അവരെ ഭാവങ്ങളായിരിക്കും. ഇപ്പൊ നമ്മള് ചുരുക്കി പറഞ്ഞ ചിലവര് ശ്രീരാമചന്ദ്രന്റെ മൂർത്തിനെ ആരാധിക്കുന്നവരുണ്ടാവും, നാരായണ ആരാധിക്കുന്നവരുണ്ടാവും. അത് തെറ്റെന്ന് പറയാൻ പാടില്ല. മനസ്സിലേ? നമ്മളെല്ലാവരും എന്താണ് ഇതിൽ കൂടെ ഒക്കെ കടന്നിട്ട് വേണം അപ്പുറത്തേക്ക് എത്തണമെങ്കിൽ. അപ്പൊ ആ ഭാവം എന്ന് പറയുമ്പോൾ അത് അൾട്ടിമേറ്റ് കിട്ടണാണ്. നമ്മൾ പഠിച്ചില്ലേ? ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, പിന്നെന്താ ഓർമ്മയുണ്ടായിരിക്കും? രുചി, ഭാവം, പ്രേമം. പ്രേമം, ഭാവം, പ്രേമം. ഏതാണ്? ജസ്റ്റ് ഞാൻ വിട്ടുപോയി. എന്തൊക്കെയാ ഓർമ്മയുണ്ടോ? സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, പ്രേമം. ആസക്തി, ആസക്തിയാവില്ല. ഇതില് പ്രേമഭക്തിയുടെ കാര്യമാണ് ഇതിൽ പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അതിന് മുന്നേ ഭാവമുണ്ട്. ഏത് ഭാവത്തിലാണെങ്കിൽ ആ ഭാവത്തിൽ വരുമ്പോഴാണ് നമ്മൾ നാരായണനെയും അതുപോലെ തന്നെ ശ്രീരാമനെയൊക്കെ പൂജിക്കുന്നത്. പ്രേമഭക്തി പ്യുവർ ഫോമാണ് രാധാറാണിയുടെ. അപ്പൊ ശരിക്കും ഒരു പരിശുദ്ധ ഭക്തൻ ഏത് ഭാവത്തിലായിരിക്കും ഭഗവാനെ കാണാൻ? ഭഗവാന്റെ ശ്യാമസുന്ദര രൂപത്തിലാണ്. അതാണ് ഇതിൽ പറയുന്നത്. നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ക്ലിയർ ആയില്ലേ? അപ്പൊ ഇത്ര നമ്മളെ ലെവലെത്താൻ നമ്മ ശ്രദ്ധയിലോ അല്ല, സാധുസംഗയിലോ അല്ല, ഭജനക്രിയയിലോ അല്ല, അതിനകത്ത് നമ്മൾ ഇതിന്റെ ഉള്ളിൽ കിടന്ന് തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായ? നമ്മൾ ഈ ശ്രദ്ധയിലും സാധുസംഗയിലും ഭജനക്രിയയിലും അനർത്ഥ നിവൃത്തിയിലും നിൽക്കണാണ് നമ്മളെല്ലാവരും. അപ്പൊ അതൊക്കെ കടന്നിട്ടാണ് നിഷ്ഠ, രുചി, ആസക്തി, ഭാവഭക്തിയിലൊക്കെ എത്താൻ. അപ്പോ ബാക്കി സാധാരണ എല്ലാവരും ശ്രീരാമചന്ദ്രന്റെ മൂർത്തിനെ ചെയ്യുമ്പോൾ ഞങ്ങൾ കൃഷ്ണനാണല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലാന്ന്. മനസ്സിലായില്ലേ? അവരെ ഭാവഭക്തി ചിലപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടാവും, ശ്രീരാമചന്ദ്രന്റെ മൂർത്തിയിൽ എത്തിയിട്ടുണ്ടാവുന്നു. അപ്പൊ അത് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. അത് മനസ്സിലാക്കണം. പക്ഷെ ശരിക്കും ആ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ ശ്രദ്ധ, അതിൽ ഏറ്റവും ഉയർന്ന ഭാവം എന്ന് പറയുന്നത് പ്രേമഭക്തിയാണ്. അതാണ്. അപ്പൊ അതിനുവേണ്ടി നാം പരിശ്രമിക്കുന്നു മാത്രം. നമുക്ക് എല്ലാവർക്കും ഏറ്റവും ഉയർന്ന് കിട്ടാൻ വേണ്ടി പരിശ്രമിക്കുന്ന പോലെ നമ്മൾ ഭക്തിയിലും ഏറ്റവും ഉയർന്നതിന് നമ്മൾ തേടുന്നു. അത്രേ ഉള്ളൂ നമ്മൾ ചെയ്യുന്നത്. ക്ലിയർ ആയില്ലേ അത്? ഓക്കെ. അടുത്തതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ശ്ലോകം. ഭഗവതിയിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ശ്ലോകമാണ് സർവധർമ്മം പരിത്യേജ മാമേക ശരണം പ്രജ അഹന്തോ സർവപാപ്യപ്യം മോക്ഷിഷ്യാമി മാ ശുചഃ. നമുക്കറിയാം ഏറ്റവും ഇമ്പോർട്ടന്റ് ശ്ലോകം ഭഗവതിയിലെ ചുരുക്കതാണ്. കാരണം എന്നിൽ സർവധർമ്മങ്ങളും ത്യജിച്ച് എന്നിൽ ശരണം തേടുക, ഞാൻ നിന്നെ സകല പാപപ്രതികരണങ്ങളിൽ നിന്ന് മോചിക്കാം, ഭയപ്പെടേണ്ട. അപ്പൊ ഭഗവാൻ നമ്മളെ കൈ പിടിച്ചിട്ടുണ്ട് എപ്പോഴും. പക്ഷെ എന്താണ്, നമ്മള് വേറൊരു കൈ വേറൊരുത്ത് പിടിച്ചിരിക്കുകയാണ്. അതാണ് കുഴപ്പം. ഇതിലെന്താണ്, സർവധർമ്മങ്ങളെയും പരിത്യജിക്കാനാണ് പറയുന്നത്, അധർമ്മങ്ങളല്ല. അധർമ്മം ചെയ്യുന്ന വ്യക്തികളെ പറ്റി പറയണേ ഇല്ല. നമ്മൾ ശ്രദ്ധിക്കണത് സർവധർമ്മങ്ങളെയും പരിത്യജിക്കേണ്ട ഒരു അവസ്ഥയിൽ എത്തുമ്പോഴേ നമുക്ക് ഭഗവാനിൽ ശരണം നേടാൻ കഴിയുള്ളൂ. നമുക്ക് തിരിച്ചെടുക്കണം. മനസ്സിലായില്ലേ? എല്ലാ ധർമ്മങ്ങളെയും പരിത്യജിക്കേണ്ട അവസ്ഥ നമുക്കറിയാം. നമുക്ക് ജനനത്തിൽ എന്താണ്, സമൂഹത്തിനോട് കടമുണ്ട്, രാജ്യത്തിനോട് കടമുണ്ട്, ഋഷീശ്വരന്മാരോട് കടമുണ്ട്, എല്ലാവരോടും കടമുണ്ട്. നമുക്ക് പിതൃക്കൾ എല്ലാവരോടും കടമുണ്ട് അല്ലെ? എല്ലാവരോടും ധർമ്മങ്ങളുണ്ട്. ഒക്കെ നമ്മൾ ചെയ്യണം. മനസ്സിലായ? ശരിക്കും പറഞ്ഞ് ഭഗവാനിൽ സാക്ഷാത്കാരം ലഭിച്ച വ്യക്തി, അത് ഭഗവാനെ മനസ്സിലാക്കിയ വ്യക്തിക്ക് ഇതൊന്നും ചെയ്യണ്ട. അതാണ് ധർമ്മം.
കാരണം അർജുനന്റെ കാര്യം മാത്രം എടുത്താൽ മതി. അർജുനനെ സംബന്ധിച്ച് അർജുനന്റെ മുത്തച്ഛനും മുതുമുത്തച്ഛനും ഇതൊക്കെയാണ്, അവരായിട്ടാണ് യുദ്ധം ചെയ്യേണ്ടത്, നമുക്കറിയാം അല്ലേ? എപ്പോഴാണ് അതിന് അർജുന അത് ചെയ്യാൻ തോന്നിയത്? ആ എല്ലാ ധർമ്മങ്ങളും അത് ഭഗവാനെ ശരണം പ്രാപിച്ച കാരണം കൊണ്ട് എല്ലാ ധർമ്മം, അവിടെ പിന്നെ ധർമ്മില്ല, ഭഗവാനാണ് ധർമ്മം. ധർമ്മത്ത് സാക്ഷാൽ ഭഗവത് പ്രണീതം, ഇതാണ് സംഭവം. ഭഗവാൻ എന്ത് പറഞ്ഞു അതാണ് ധർമ്മം. ആ പോയിന്റാണ് ഇതിൽ പറയുന്നത്. ഇത് തെറ്റിദ്ധരിക്കരുത്. എല്ലാ ധർമ്മങ്ങളും എന്ന് പറയുമ്പോ ആ എല്ലാ ധർമ്മങ്ങളും പരിചരിക്കേണ്ട അവസ്ഥയിലേക്ക് നമ്മൾ എത്താം. അല്ലെങ്കിൽ ഭഗവാനിൽ ശരണം പ്രാപിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള ധർമ്മങ്ങളൊന്നും നമുക്ക് ചെയ്യേണ്ടതില്ല. അപ്പൊ നമ്മളെ വ്യൂവില് നമ്മള് എല്ലാ ധർമ്മങ്ങളും നമുക്ക് പരിത്യജിക്കേണ്ട അവസ്ഥയിൽ എത്തിയിട്ടില്ല, ജനറൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലേ? അപ്പൊ എന്താണ്, ആ അവസ്ഥയിൽ എത്താൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. സർവധർമ്മങ്ങളെ പരിത്യജിച്ചു കഴിഞ്ഞാലേ എന്താണ്, ഭഗവാനില് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയുള്ളൂ. ആ അവസ്ഥയിലെത്തിയ ആചാര്യന്മാര്, ഗുരുക്കന്മാര്, അവർക്ക് ഏത് സമയത്തും ഭഗവാനായിട്ട് ബന്ധമുണ്ടാവും. നമുക്ക് ഭഗവാനെ കാണാൻ പറ്റില്ല, അവർക്ക് ഉള്ളിൽ കാണാൻ പറ്റും, ഹൃദയത്തിൽ കാണാൻ പറ്റും. കുറച്ചും കൂടി ഉയർന്നു കഴിഞ്ഞാൽ അവർ നേരിട്ട് കാണും. നമുക്ക് രണ്ടും പറ്റില്ല, ഉള്ളിലും കാണാൻ പറ്റില്ല, പുറത്തും കാണാൻ പറ്റില്ല. അവരെ സംബന്ധിച്ച് ആദ്യം ഉള്ളിൽ കാണാൻ തുടങ്ങും, പിന്നെ പുറത്തും കാണാൻ തുടങ്ങും. ആ അവസ്ഥയിൽ എത്തുമ്പോഴാണ് നമ്മൾ ഇതിനെ പറയുന്നത് സർവധർമ്മം പരിത്യജിച്ച. ആ അവസ്ഥയിൽ എത്തുമ്പോഴാണ് പിന്നെ പാപപ്രതികരണങ്ങൾ, അതിൽ നിന്നുണ്ടാവുന്ന പാപപ്രതികരണങ്ങൾ. അർജുനൻ യുദ്ധം ചെയ്തു, അല്ലെ? പലരോട് യുദ്ധം ചെയ്ത് അവരെ വധിക്കുന്നൊക്കെ ഉണ്ട്, നമുക്കറിയാം. അതെന്നാ അതിൽ നിന്നുള്ള പാദപ്രതികരണങ്ങൾ പിന്നെ കാരണം നീ ഞാൻ പറഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ എന്നിൽ ശരണം പ്രാപിച്ചവനാണ് എന്ന് പറയാണ്. അപ്പൊ ധർമ്മം എന്ന് പറയുമ്പോ വലിയ വലിയ അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥങ്ങൾ മുഴുവനും നമുക്ക് കളയാൻ പറ്റില്ല. അപ്പൊ അത് കളഞ്ഞു കഴിഞ്ഞാലേ ആ കളയേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. ഇപ്പൊ ബസാമിലെ കഥകളൊക്കെ നമുക്ക് അറിയാം, അല്ലേ? അവരിക്കിന് ആ ലെവല്. ഓക്കെ. അപ്പൊ പരബ്രഹ്മത്തെ കുറിച്ചുള്ള ജ്ഞാനം, പരമാത്മാവ് ജ്ഞാനം, സാമൂഹ്യമായ വർണ്ണാശ്രമ വിഭാഗത്തെ കുറിച്ചുള്ള ജ്ഞാനം, സന്യാസത്തെ പറ്റിയുള്ള ജ്ഞാനം, അനാസക്തിയെ കുറിച്ചുള്ള ജ്ഞാനം, ഇന്ദ്രിയ നിയന്ത്രണം, മനോനിയന്ത്രണം, ദാനം തുടങ്ങിയ ധർമ്മജ്ഞാനത്തിന്റെയും അധർമ്മചര്യയുടെയും വിവിധ ഇനങ്ങളെ പറ്റി ഭഗവാൻ വിവരിച്ചിരിക്കുന്നു. നമ്മൾ ഇത്രയും കാര്യങ്ങൾ നമ്മളിതിൽ പഠിച്ചു പോയിരിക്കുന്ന അനേകം രീതികളിൽ പല ധർമ്മങ്ങളെ പറ്റി ഭഗവാൻ വിവരിച്ചിട്ടുണ്ട്. ഇവിടെ ഗീതോപദേശം സംഗ്രഹിച്ചുകൊണ്ട് കൃഷ്ണൻ പറയുന്നു, താൻ ഉപദേശിച്ചുള്ള പ്രക്രിയയെല്ലാം ഉപേക്ഷിച്ച് അർജുനൻ തനിക്ക് ആത്മാർപ്പണം ചെയ്താൽ മതി എന്ന്. ഈ ആത്മാർപ്പണം അർജുനന് ഏതുവിധം പാപപ്രതികരണങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് രക്ഷിക്കുമെന്ന് കൃഷ്ണൻ നേരിട്ട് ഉറപ്പ് നൽകുന്നു. വളരെ സിമ്പിൾ ആണ്. കാരണം ഭഗവാൻ പല കാര്യങ്ങളും നമ്മളോട് പറയുന്നുണ്ട്. നമ്മൾ കുറച്ചു നേരത്തെ പറയുന്നുണ്ട്, ഓരോരുത്തർക്ക് ധർമ്മമുണ്ട്, ആ ധർമ്മം അവർ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. ലാസ്റ്റ് ഭഗവാൻ പറയുന്നത് എന്താ, ഈ ശ്ലോകത്ത് വന്ന് നിർത്താണ്. അതായത് എന്നെ ശരണം നേടിയവർക്ക് പിന്നെ പാപവും ഇല്ല പുണ്യവും ഇല്ല. അതാണ് പറഞ്ഞു. പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞു. അതൊക്കെ എന്തിനാ പറഞ്ഞു തരുന്നത്? ഇതൊക്കെ സ്റ്റെപ്പുകളാണ്. ഭഗവാന് ഒരു ദിവസം നമ്മൾ ഭഗവാനെ നാമം ജപിച്ചൊന്നും ഭഗവാന് ശരണം പ്രാപിക്കില്ല. നമ്മൾ അതിന് വർണ്ണാശ്രമ ധർമ്മങ്ങളും അതിൽ ഓരോ നിയമങ്ങളും ധർമ്മങ്ങളും ഇതൊക്കെ അതിൽ വരുന്നതാണ്. കടങ്ങൾ, അല്ലെ? ഓരോരുത്തർക്കൊക്കെ കടങ്ങൾ, രാജ്യത്തിനോട് ഇതൊക്കെ നമ്മൾ പറഞ്ഞു. ഇതൊക്കെ ഇതിനോട് ബന്ധപ്പെട്ടാണ്. ഇതൊക്കെ ഒരു അവസ്ഥയിൽ നമുക്ക് കളയാൻ പറ്റും ഭഗവാനിൽ പൂർണ്ണമായിട്ട് സമർപ്പണം ഉണ്ടാകുമ്പോൾ എന്നാണ് പറയുന്നത്. അതായത് എല്ലാ പാപഫലങ്ങളിൽ നിന്ന് മുക്തനായവനെ ശ്രീകൃഷ്ണ ഭഗവാനെ സേവിക്കാൻ കഴിയും, അല്ലാണ്ട് ഭഗവാനെ സേവിക്കാൻ കഴിയില്ല. ഇതൊക്കെയാണ് ലാസ്റ്റ് എത്തുമ്പോ ക്ലിയർ കട്ട് നമുക്ക് ഓപ്പൺ ആയിട്ട് പറഞ്ഞുതരാണ്. സ്വാമി ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞാണ് എല്ലാ പാപകർമ്മങ്ങളിൽ നിന്ന് മുക്തനായവനെ ഭഗവാനെ സേവിക്കാൻ കഴിയൂ എന്നാ പറയുന്നത്. അപ്പൊ ആ കൃഷ്ണനെ ആത്മാർപ്പണം ചെയ്യുന്ന പ്രക്രിയ സാധ്യമെന്നല്ല കരുതിയേക്കാം. അപ്പൊ എന്താണ് ഈ സംശയത്തിന് ഇവിടെ ഉത്തരം നൽകുന്നു. എല്ലാ പാപപ്രതികരണങ്ങളിൽ നിന്ന് മോചനം ലഭിച്ചില്ലെങ്കിലും ഭഗവാന് സ്വാർപ്പണം ചെയ്തവനെ ക്ഷണമേനോ മുക്തനായിത്തീരും. 2 പോയിന്റ് എന്ന് പറയുന്നത്. ഒന്ന് എന്ന് പറയുന്നത് ഭഗവാനില് സ്വയർപ്പണം ചെയ്തവന് പാപപ്രതികരണങ്ങൾ ഉണ്ടാവില്ല. അല്ലെങ്കിൽ പാപപ്രതികരണം ചെയ്യാത്ത ഒരു അവസ്ഥ എത്തിയാലേ ഭഗവാനെ സേവിക്കാൻ കഴിയുള്ളൂ, അല്ലേ? ഒരു കണ്ടീഷനും കൂടെ നമുക്ക് പറഞ്ഞു തരാണ്. നമ്മൾ മനസ്സുകൊണ്ട് ഭഗവാനിൽ അർപ്പണം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും ചിന്തിക്കണ്ട.
അതേവരെ ചെയ്ത പാപോ ഇനി വരാൻ ചെയ്യുന്ന പാപത്തിനെ പറ്റി നമുക്ക് ചിന്തിക്കണ്ട. ആ ഒരു അവസ്ഥയിലേക്ക് എത്തണം നമ്മൾ. ഭഗവാന് എല്ലാതും ഭഗവാന്റെ കൈ കൊടുക്കുന്ന ഒരവസ്ഥ. നമ്മൾക്ക് പുരാണങ്ങളിൽ ദ്രൗപദിയുടെ കഥ മാത്രം ആലോചിച്ചാൽ മതി. പിന്നെ അതിനെ പോയിന്റ്സുകൾ എന്ന് പറഞ്ഞത് അനുകൂലസ്യ സങ്കല്പ പ്രതികൂലസ്യ വർജനം രക്ഷ്യതി ദീതി വിശ്വാസേ ഗോപസ്ഥ വരണം തഥാ ആത്മനിക്ഷേപ കർമ്മണ്യോ ഷഡ്ഡിത ശരണാംഗതി. ഭക്തിഭരിതമായ ഭക്തി സേവനത്തിലെത്തുന്ന ഏതാനും ധാർമ്മിക നിയമങ്ങൾ അംഗീകരിക്കുക മാത്രമാണ് ഭക്തി പ്രക്രിയ. തന്റെ സാമൂഹ്യ നിലയ്ക്ക് അനുസൃതമായി പ്രവൃത്തി ഏതൊരാൾക്കും നിർവഹിക്കാനുണ്ടാവും. അത് നടത്തുന്നതോടൊപ്പം തന്നെ അയാൾ കൃഷ്ണബോധത്തിലേക്ക് ഉയരുന്നെങ്കിൽ ഉയരുന്നില്ലെങ്കിൽ ആ പ്രവൃത്തികളെല്ലാം നിഷ്ഫലം തന്നെ. നമ്മളത് പറഞ്ഞു. നമ്മൾ വർണ്ണാശ്രമ ധർമ്മങ്ങൾ എന്ന് പറഞ്ഞു. ബ്രാഹ്മണ്യത്തിലായാലും ഗൃഹസ്ഥത്തിലായാലും സന്യാസത്തിലായാലും വാനപ്രസ്ഥത്തിലായാലും ഇതൊക്കെ എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനിലേക്ക് എത്താനുള്ള വഴികളാണ്. നമ്മൾ ഇതെല്ലാം ചെയ്തിട്ട് ഭഗവാനിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ അതെന്ന് പറഞ്ഞു ഈ പ്രവർത്തികളെല്ലാം നിഷ്ഫലം എന്നാ പറയുന്നത്. നമ്മള് പരീക്ഷയ്ക്ക് വേണ്ടി എല്ലാതും പഠിച്ച് പേപ്പറിലൊന്നും എഴുതാത്ത അവസ്ഥ അതെന്ന് പറഞ്ഞത്. അപ്പൊ അത് ശ്രദ്ധിക്കണം എന്നാ പറഞ്ഞത് നമ്മള്. പിന്നെ ഒരാൾ കൃഷ്ണന്റെ പരമസുന്ദരമായ രൂപത്തിൽ ആകർഷണമായിരിക്കണം. ഏവരെയും ആകർഷിക്കണം എന്നുകൊണ്ട് കൃഷ്ണന്റെ കൃഷ്ണൻ എന്നുള്ള പേര് പറഞ്ഞ് നമുക്കറിയാലോ. എല്ലാവരും ആകർഷിക്കുന്നുള്ളതാണ് കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ചുരുക്കി ഇതാണ് പറഞ്ഞത്. ഈ ശ്ലോകത്തിൽ ഇത്രയും പറയുന്നുള്ളൂ. മെയിനായിട്ട് എല്ലാ ധർമ്മങ്ങളും പരിത്യജിക്കണം. അല്ലെങ്കിൽ എല്ലാ ധർമ്മങ്ങളും പരിത്യജിച്ചാലേ ഭഗവാനെ പരിപൂർണമായിട്ട് സേവിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ വേറെ രീതിയിൽ പറഞ്ഞാൽ ഭഗവാനെ പരിപൂർണമായ ആശ്രയം എടുത്ത വ്യക്തിക്ക് വേറൊരു കാര്യവും ചെയ്യണ്ട. ഓക്കെ. അടുത്ത ശ്ലോകം. ഇദം ദേനാപ്ത പസ്കായ ഭക്തായ കഥാചന നാസാജു ശുശ്രേഷവാച്യം നാച്ചമായോ അഭ്യാസൂയതി. തപസ്സോ ഭക്തി ഇല്ലാത്തവർക്കും ഭക്തി സേവനത്തിൽ ഏർപ്പെടാത്തവർക്കും എന്നോട് അസൂയുള്ളവർക്കും രഹസ്യമായി ജ്ഞാനം ഉപദേശിക്കരുതേ. അടുത്തത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഭക്തി എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് ഭോഗം, അതായത് ഭൗതികക്ക് സ്ഥാനമില്ല എന്നാണ് പറയുന്നത്. തപസ്സോ ഭക്തിയോ ഇല്ലാത്തവർക്ക് ഏത് ഭഗവാന്റെ ജ്ഞാനം ഉപദേശിക്കരുത് എന്ന് പറയാണ്. ഇവർക്കിത് മനസ്സിലാവില്ല. കൃഷ്ണനോട് അസൂയമുള്ള ചില അസുര സ്വഭാവികൾക്കും മറ്റു വിധത്തിൽ അദ്ദേഹത്തെ ആരാധിക്കുകയും തങ്ങളുടെ ഉദ്ദേശങ്ങൾ അനുയോജ്യമായി വ്യാഖ്യാനം ഭഗവത്ഗീതയ്ക്ക് നൽകുകയും ചെയ്യുന്നതായി കണ്ടുവരുന്നു. കൃഷ്ണനെ ശരിക്കും മനസ്സിലാക്കണമെന്ന് ഉദ്ദേശിക്കുന്നവർ അത്തരം ഗീത ഭാഷ്യങ്ങളെ ആശ്രയിക്കരുത്. നമ്മളത് പറയുമല്ലേ. കാരണം ഭഗവത കുറേ വ്യാഖ്യാനങ്ങളുണ്ട്. പറഞ്ഞ ക്ലിയർ ആവുന്നുണ്ടോ? ശബ്ദം കട്ടാവുന്നുണ്ടോ? ഓക്കെ. വീഡിയോ ബ്ലർ ആവുന്നുണ്ട്. ഓക്കെ. അപ്പൊ പറഞ്ഞു വന്നത് ഇത് ആർക്കും ഉപദേശിക്കാം എന്നടക്കം ഭഗവാൻ പറഞ്ഞു തരുന്നു. എന്റെ ജ്ഞാനം ആർക്കും ഉപദേശിക്കാം എന്ന് പറഞ്ഞു തരാണ്. അതിൽ പറയണത് ഇത് ഭക്തിയല്ലാത്ത ഭക്തിയാണ് ഭഗവതിയിലുള്ളത്, അതല്ല ഇതിൽ പലതും ഉണ്ട്, അല്ലാണ്ട് ഭക്തിയല്ല ഇതില് എന്ന് പറഞ്ഞ് അതിന് വ്യാഖ്യാനിക്കുന്നവരുണ്ട്. അപ്പൊ ഭക്തി ആവശ്യമുള്ള വ്യക്തികള് എന്താ പറഞ്ഞ ഈ വ്യാഖ്യാനങ്ങളെ പിറകെ പോവരുത്. ഈ വ്യാഖ്യാനങ്ങളുടെ പറയും. അപ്പൊ ഞാൻ വാങ്ങിച്ച ഭഗവതിയിൽ ഇങ്ങനെയില്ലല്ലോ അതിന്റെ അർത്ഥം പറഞ്ഞു തന്നിട്ടുള്ളത് എന്ന് പറയുന്നവരോടാണ് പറയണത്. നമുക്ക് ഭക്തിയാണെന്ന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ഭക്തര് വ്യാഖ്യാനിച്ച ഭഗവത്ഗീത ഗ്രന്ഥങ്ങളിൽ കൂടെ നമ്മളത് പഠിക്കണം. അല്ലാത്തവർക്ക് ഇത് മനസ്സിലാവില്ല. നമ്മള് അതിനൊരു ഉദാഹരണം പറഞ്ഞിട്ടിട്ടില്ലേ? കണ്ണുപൊട്ടണ ആനനെ കാണുന്ന പോലെ ആയിരിക്കും. കണ്ണുപൊട്ടണ ആനനെ കാണുമ്പോ എന്താണ്? കാലും പിടിച്ചു നോക്കും. അപ്പൊ എന്താ പറയാ? ഒരു കണ്ണുവട്ടം പറയും ആന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ? പില്ലർ എന്ന് പറയും. മനസ്സിലായി? അങ്ങനെ ഓരോരുത്തർക്കും ഓരോ രീതി. ചെവി പിടിക്കുമ്പോൾ വേറെ രീതി കാണും. പക്ഷെ കണ്ണ് തുറന്നവർക്ക് അറിയാതെ ആനയാണെന്ന്. അല്ലാത്തവര് അവരവരെ ആനനെ പറ്റി പലതും പറഞ്ഞുകൊണ്ടിരിക്കും. ഇതാണ് ഭക്തി. അപ്പൊ ഇവരോട് എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല. കണ്ണുള്ള വ്യക്തി ഇവരോട് എന്ന് പറഞ്ഞില്ല, ഞാൻ പിടിച്ചതാണ് സത്യം, കണ്ടില്ലേ ഞാൻ കണ്ണ് പിടിച്ചിട്ടുള്ളത്, എന്നിട്ട്
കാല് അതൊരു ആനല്ല, ആനയുടെ കാല് പിടിച്ചപ്പോ ആൾക്ക് തോന്നുന്നത് ഒരു പില്ലറാണ്. അപ്പൊ അങ്ങനെ പറയുന്നവരോട് കണ്ണ് തുറന്ന വ്യക്തി എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല. അതാണ് പറഞ്ഞത്, ആഗ്രഹം ഉണ്ടാവണം. അത് ഞാൻ തെറ്റുകാരനാണ്, എനിക്ക് അറിയാത്തത് അറിവുള്ള വ്യക്തി പറഞ്ഞു തരണമെന്ന് മനസ്സിലാക്കാനുള്ള ബോധമുള്ളവർക്കോ ഇത് പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. കൃഷ്ണനോട് അസൂയുള്ള ചില ആസുര സ്വഭാവികളും മറ്റു വിധത്തിൽ അദ്ദേഹത്തെ ആരാധിക്കുകയും തങ്ങളുടെ ഉദ്ദേശങ്ങൾക്ക് അനുയോജ്യമായ വ്യാഖ്യാനവും ഭഗവതി നൽകുകയും ചെയ്യുന്നതായി കണ്ടുവരുന്നു. കൃഷ്ണപദം ശരിക്കും മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്നവർ അത്തരം ഗീതഭാഷ്യങ്ങളെ ആശ്രയിക്കരുത്. അപ്പൊ കണ്ണുള്ള ആള് ആനനെ കണ്ടിട്ട് ആനിൽ നിന്ന് പറയും, കണ്ണില്ലാത്ത ആള് വേറെ രീതി പറയും. അപ്പൊ സാധാരണക്കാരൻ ഇവരെടുത്ത് പോകരുത്. കണ്ണില്ലാത്ത ആൾക്കാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ നമ്മളും അതേ ലെവലായി മാറും. അപ്പൊ പഠിച്ചത് എവിടെ നിന്നാണ്? ഭഗവതിയിൽ ഇതുണ്ട ഓരോ പോയിന്റ്സുകൾ വായിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടില്ലേ? നമുക്കറിയാം എന്താണ് ആ പോയിന്റ് പറയാറുണ്ടല്ലോ, ചാതുർവർണ്ണം മയശിഷ്ടം ഗുണകർമ്മ വിഭാഗസ്ഥ എന്ന് പറയുന്നത് പഠിക്കുന്ന ശ്ലോകം. അതായത് ഏത് രീതിയിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതാണ് പറഞ്ഞത്, പലരും പല രീതിയിൽ വ്യാഖ്യാനിക്കും എന്ന് പറഞ്ഞു. ആധികാരികതയുള്ള ഒരു ഉത്തമ ഭക്തനിൽ നിന്ന് കൃഷ്ണന്റെ യഥാർത്ഥം അറിയുന്നതിന് മുമ്പ് ആരും ഭഗവതിയെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കരുത്. ഇത് ഭഗവാന്റെ ഉപദേശമാണ്, ഇത് മനസ്സിലാക്കണമെങ്കിൽ തന്നെ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതാണ് പറഞ്ഞത്, മറ്റുള്ളവർക്ക് എന്ന് നമ്മളിത് കേൾക്കരുത്. ഭക്തിയാണ് ആഗ്രഹം. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇതില് സൈക്കോളജി ഉണ്ടാവും, മാനേജ്മെന്റ് ഉണ്ടാവും, പല കാര്യങ്ങളും ഉണ്ടാവും, സയൻസ് ഉണ്ടാവും. ഇതൊന്നല്ല, അത് കണ്ടില്ലാത്ത ആൾക്കാർ അന്നെ പിടിക്കുന്ന പോലെയായിരിക്കും. പക്ഷെ സത്യം എന്താണ്? ഭഗവാനാണ് എന്നും കൂടെ നമുക്ക് പറഞ്ഞു തരാണത്. പരമപുരുഷനാണ് ഭഗവാനെന്ന് അറിഞ്ഞ് ആരാധിക്കാൻ തയ്യാറുള്ളവർക്ക് മാത്രമേ ഭഗവത വിവരിച്ചു കൊടുക്കേണ്ടതുള്ളൂ. അത് ആഗ്രഹമുള്ളവർക്ക് ഇത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം. വളരെ സിമ്പിൾ ആയിട്ട് പറയാം. അപ്പൊ നമ്മള് പല സ്ഥലത്തും ചെല്ലുമ്പോ നമ്മള് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കാം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലവര് അത് കേൾക്കാൻ വളരെ ആഗ്രഹം ഉണ്ടാവും, അവർക്ക് തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കണം. ചിലവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചോദ്യം ചെയ്യാൻ വരും, അവരോട് ഹരേ കൃഷ്ണ നമ്മളെ ഭാഷ പറഞ്ഞു തന്നെ മനസ്സിലായി. പരമപുരുഷനെ, കാരണം നമ്മൾ അത്ര ലെവലിൽ എത്തിയിട്ടില്ല, നമ്മളത് പഠിക്കും. നമ്മള് ഉത്തമാധികാരി എന്നൊക്കെ ലെവലിൽ എത്തുമ്പോ അവരൊക്കെ മാറ്റിമറിക്കാനുള്ള കഴിവ് നമുക്ക് വരും. അതേ തരത്തിൽ നമ്മൾ കനിഷ്ക ലെവലിലുള്ള തലണം, നമുക്ക് തന്നെ മുഴുവൻ അറിയില്ല. ഭക്തന്മാർക്കുള്ള വിഷയമാണ് അത്, തത്വശാസ്ത്ര ഊഹാഭാവം നടത്തുന്നവർക്കുള്ളതല്ല. അപ്പൊ എന്താണ് ഇത്? ഭക്തന്മാർക്കുള്ളതാണ്. അല്ലാത്ത കുറെ ബുക്ക് ഉണ്ടല്ലോ, നിങ്ങൾക്ക് സയൻസ് കുറെ ബുക്കുകളുണ്ട്, ആ ബുക്കിൽ നിന്ന് വായിച്ചോ നിങ്ങളുടെ രീതിയിൽ വ്യാഖ്യാനിച്ചോ ഒരു കുഴപ്പമില്ല. ഇത് എന്ന് പറഞ്ഞത് ഭക്തന്മാർക്കുള്ളതാണ്, അല്ലാണ്ട് തത്വശാസ്ത്രമല്ല. തത്വശാസ്ത്രമായ ഊഹാഭാവം നടത്താനുള്ളതല്ല ഇത്. അതാണ് ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. അടുത്ത ശ്ലോകം, യാ ഇദം പരമഗുഹ്യം മത്ഭക്തേഷിദാസതി ഭക്തിം മയി പരം കൃത്ത മമ വൈശ്യേദ സംശയ. പരമരഹസ്യം, ഈ ജ്ഞാനത്തെ എന്റെ ഭക്തന്മാർക്ക് ഉപദേശിക്കുന്നവർക്ക് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഇതാണ് നമ്മളെ കൊണ്ട് ഭഗവാൻ ക്ലിയർ ആയിട്ട് നമ്മളോട് പറഞ്ഞത്. നമ്മളെ കൊണ്ട് ആവുന്ന രീതിയിൽ എന്താണ് ഭഗവാന്റെ നാമം അല്ലെങ്കിൽ ഭഗവാന്റെ ഉപദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അങ്ങനെയുള്ള വ്യക്തികൾക്ക് ശുദ്ധ ഭക്തിയുടെ സേവനം സുനിശ്ചിതമാണ്. അവസാനം അയാൾ എന്നിലേക്ക് തിരിച്ചെത്തുകയും ചെയ്യും. ഇതിന് ഏറ്റവും ഇമ്പോർട്ടന്റ്, കാരണം നമ്മൾ കൊണ്ടാവുന്ന രീതിയിൽ ഭഗവാന്റെ നാമരൂപ ഗുണങ്ങൾ നമ്മൾ വിവരിച്ചു കൊടുക്കണം. അതാണ് പറഞ്ഞത്. പിന്നെ അതൊന്നും കൂടെ അതിൽ വിശദമായിട്ട് സ്വാമി പറഞ്ഞു തരാണ്. ഇതെന്താണ്? ആഗ്രഹമില്ലാത്തവർക്ക്, അതെ പരമപുരുഷനാണ് ഭഗവാനാണെന്ന് അറിഞ്ഞ് ആരാധിക്കാൻ തയ്യാറുള്ളവർക്ക് മാത്രമേ ഭഗവത്ഗീത വിവരിച്ചു കൊടുക്കേണ്ടതുള്ളൂ. ആഗ്രഹമില്ലാത്തവർക്ക് നമുക്ക് അതിനുള്ള ലെവലല്ല. ഇപ്പൊ സ്വാമി അല്ലെങ്കിൽ ആചാര്യന്മാരൊക്കെ ആണെങ്കിൽ അവരെ മാറ്റം വരുത്താനുള്ള കഴിവുണ്ട്. നമുക്കറിയാം, നാരദന്റെ കഥ അറിയാം അല്ലെ? അതിനുള്ള കഴിവുള്ളവർക്ക് അത് മാറ്റം വരുത്താം. ഓക്കെ, അടുത്ത ശ്ലോകം. മനുഷ്യേഷു കശ്ചിന്മേ പ്രിയ കൃത്തമാം ഭവിതാ ന ച മേ തസ്മന്യാം അന്യപ്രിയതരോ ഭുവി. അങ്ങനെയുള്ള
ഒരു ഭൃത്യനേക്കാൾ എനിക്ക് പ്രിയങ്കരനായിട്ട് ഈ ലോകത്തിൽ മറ്റൊരാളുമില്ല, ഇനി ഒരിക്കലും ഉണ്ടാവില്ല. അപ്പൊ ഭഗവാന്റെ നാമങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്ക് അല്ലെ അങ്ങനത്തെ വ്യക്തികളാണ്, അല്ലെ അവനാണ്, അല്ലെ ആ ഭക്തനാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് പറയുന്നത്. അതാണ് നമ്മളെപ്പോഴും ഭഗവാന്റെ ഭക്തനല്ല, ഭഗവാന്റെ ഭക്തന്റെ ഭക്തൻ അവൻ പരിശ്രമിക്കുക എന്ന് പറയുന്നത്. കാരണം ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് ഭഗവാന്റെ ഭക്തനെയാണ്. അപ്പൊ അതാണ് ഇതിൽ ആ പോയിന്റാണ് ഇതില്. അപ്പൊ അത് നമ്മളെല്ലാവരും ആചാര്യന്മാരൊക്കെ പറഞ്ഞ ദാസാന് ദാസാന് ദാസ എന്നൊക്കെ പറയുന്ന ഒരു പോയിന്റ് ഇവിടെ നിന്നാണ്. കാരണം ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഭഗവാന്റെ ഭക്തന്മാരെയാണ് എന്ന് പറയാണ്. അപ്പൊ ആ ഭക്തന്റെ കാലടിപ്പാടുകൾ നമ്മൾ പിന്തുടരണം എന്നാണ് ചുരുക്കി പറയുന്നത്. അദ്യേഷ്യദേചായം ധർമ്മം സംവാദമായയോ മാവയോ ജ്ഞാനയജ്ഞേന തോനേഹം ഇഷ്ടസ്വാമതി മേമതി. നമ്മൾ തമ്മിൽ നടത്തുന്ന പാവനമായ സംഭാഷണം പഠിച്ചറിയുന്നവർ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്തതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഭഗവാൻ പറഞ്ഞു തന്നിട്ട് ഭഗവാൻ പറയാണ്, ഭഗവാൻ എന്നെ ആരാധിക്കാൻ തന്നെയാണ് പറയുന്നത്. ഇതൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തിട്ട് പലരും പല രീതിയിലേക്ക് വ്യാഖ്യാനം ക്ലിയർ ആയിട്ട് ഭഗവാൻ പറയുന്നുണ്ട്. അതിനകത്ത് മുന്നത്തെ ശ്ലോകം ക്ലിയർ ആണ്. എത്ര 65ാമത്തെ ശ്ലോകം, മന്മന ഭക്തോ മധ്യച്ചിനോ നമസ്കരം മമ വൈഷ്ണവ സത്യമേ പ്രതിജ്ഞാന പ്രിയോസിമേ. ഭഗവതിയിൽ ക്ലിയർ ആയിട്ട് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും എന്നെ ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക, എന്നെ പ്രണമിക്കുക. പിന്നെ ഇനി ആർക്കും ഒരു സംശയമില്ല, ഇതിൽ പല കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അത് വെച്ചിട്ട് ആ പോയിന്റിലല്ലേ പിടിക്കണേ. ലാസ്റ്റ് ആത്തുമ്പോ ഭഗവാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞ് 65, 66 ശ്ലോകം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ക്ലിയർ ആയിട്ട് പറഞ്ഞ് എന്നെ ഓർക്കുക എന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞു. അപ്പൊ ഭഗവാൻ വേറെ, ഭഗവത് പറഞ്ഞ ആള് വേറെ ഒന്നും ഇല്ലേ, ഭഗവാൻ തന്നെയാണ് ഭഗവത് പറഞ്ഞിട്ടുള്ളത്. ഭഗവാൻ എന്നിട്ട് പറയാണ് എന്നെ ഓർക്കുക, മന്മനാ ഭക്തോ എന്ന് പറയുമ്പോ ഭഗവാൻ തന്നെയാണ് ഇതിലെല്ലാ കാര്യങ്ങളും പറയുന്നത്. ഇത് തന്നെ പല രീതിയിൽ പല ആൾക്കാരും പറയുന്നുണ്ട്. എന്നെ ആരാധിക്കുക, എന്നെ പ്രണമിക്കുക എന്ന് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. പ്രണമിക്കാനും ആരാധിക്കാനും ഭഗവാൻ ക്ലിയർ ആയിട്ട് ഭഗവത്ഗീതയിൽ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ എല്ലാ ധർമ്മങ്ങളും ഉപേക്ഷിക്കാനും പറഞ്ഞു. ആ ലെവലിൽ എത്തുമ്പോൾ എല്ലാ ധർമ്മങ്ങളും നീ ഉപേക്ഷിക്കാൻ വേണമെന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഇതാണ് നമ്മള് ഭൗതികതയും ആത്മീയതയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് തന്നെ. അപ്പോ ഈ സംഭാഷണം അങ്ങനെ ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കാൻ, അപ്പൊ അതാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. ഭക്തിയോഗം ബുദ്ധിയോഗം എന്ന് പറയുന്നത് കാര്യങ്ങൾ മനസ്സിലാക്കി എന്താ ചെയ്യേണ്ടതെന്ന് അറിയുന്ന ഒരവസ്ഥ. അത് ബുദ്ധിയുള്ളവന് മനസ്സിലാവുള്ളൂ. അതാണ് ബുദ്ധി കൊണ്ട് എന്നെ ആരാധിക്കുകയാണ് ചെയ്തതെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. അടുത്ത ശ്ലോകം, ശ്രദ്ധ ശ്രദ്ധവനസൂയശ്ച ശൃണയോദവിയോ നര സ്വഭക്തിമുക്ത ശുഭാം ലോകാൻ പ്രാപ്യന്യാത് പുണ്യകർമ്മണാം. അസൂയ തീണ്ടാതെയും വിശ്വാസത്തോടുകൂടിയും ഇത് ശ്രദ്ധിച്ചവൻ പാപ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനായി പുണ്യാത്മക്കൾ വാഴുന്ന ശുഭ ലോകങ്ങളിലെത്തും. ഇത്രയും വിശദമായിട്ട് നമ്മൾ കൺക്ലൂഷനാണ് ഭഗവതര ഈ 65 തൊട്ട് 65ാമത്തെ ശ്ലോകം തൊട്ട്. അതിൽ ക്ലിയർ ആയിട്ട് ഭഗവാൻ പറയാണ്, ഒന്ന് എന്നെ പ്രാർത്ഥിക്കുക, എന്നെ പ്രണമിക്കുക, എല്ലാ ധർമ്മങ്ങളും വിടാം. പിന്നെ ഭഗവാന്റെ നാമം പ്രചരിപ്പിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ നാമവും ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്ന വ്യക്തികളാണ്, അവനാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് പറഞ്ഞു തരാണ്. പിന്നെ പറയാണ്, ഇത് കറക്റ്റായിട്ട് ചെയ്യുന്ന വ്യക്തികള് തീർച്ചയായിട്ടും മുക്തനായി പുണ്യാത്മാക്കൾ വാഴുന്ന, ഭഗവാൻ എപ്പോഴും സേവനങ്ങൾ ചെയ്യുന്ന അവരുടെ ലോകങ്ങളിൽ എത്തും എന്നും കൂടെ നമുക്ക് പറഞ്ഞു തരാണ്. എല്ലാവരും ഭക്തന്മാരല്ലെങ്കിലും കൃഷ്ണനോട് ഇഷ്ടമില്ലാത്തവർ ഒട്ടേറെ ഉണ്ടാവും. അവർക്ക് കൃഷ്ണന് പരമപുരുഷനിൽ വിശ്വാസം ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവർ വിശ്വാസനായ ഒരു ഭക്തനിൽ നിന്ന് ഭഗവത് വചനങ്ങൾ കേൾക്കുന്നതോടെ പാപപ്രതികരണങ്ങൾ ഒഴിഞ്ഞ് പുണ്യാത്മാക്കളുടെ വാസസ്ഥാനമായ ഗ്രഹവ്യൂഹത്തിൽ പ്രാപിക്കുന്നു. അങ്ങനെ ഒരു നല്ല ഭക്തനാകാൻ ശ്രമിക്കാത്തവർക്ക് പോലും ഭഗവത്ഗീത ശ്രവണങ്ങൾ കൊണ്ട് പുണ്യകർമ്മങ്ങളിൽ നേടാവുന്ന ബലം സിദ്ധിക്കും. ഇതാണ് പ്രത്യേകത. എന്താണ്? നമുക്ക് ഭഗവാനിൽ വിശ്വാസം ഉണ്ടായാൽ തന്നെ നമ്മള് പകുതി രക്ഷപ്പെട്ടു. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താണ്, നമ്മൾ ഒരു ഭക്തന്മാരിൽ നിന്ന് പലതും കേൾക്കാൻ തുടങ്ങും. അങ്ങനെ കേൾക്കുന്നതിലൂടെ തന്നെ നമ്മളെ എന്താ പറയുന്ന പാപപ്രതികരണങ്ങൾ ഒഴിയുന്ന പറയുന്നത്. അങ്ങനെ ഒഴിഞ്ഞ് നല്ലൊരു ഭക്തനാവാൻ, ഭക്തനായില്ലെങ്കിൽ എന്താണ്, ആ ഒരു
ആ ലെവലിലേക്ക് എത്തും നമ്മൾ. അങ്ങനെ ഒരു നല്ല ഭക്തനാകാൻ ശ്രമിക്കാത്തവർക്ക് പോലും ഭഗവത് ശ്രവണം കൊണ്ട് പുണ്യകർമ്മങ്ങളിൽ നിന്ന് നേടാവുന്ന ഫലം സിദ്ധിക്കും. അപ്പൊ ഭഗവാനെ പറ്റി കേൾക്കുന്നത് തന്നെ നമ്മളെ പാപങ്ങൾ ഒഴിഞ്ഞു പോകും എന്നാണ് പറഞ്ഞു തരുന്നത്. അല്ലെങ്കിൽ പുണ്യ ഫലങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങൾ നമുക്ക് ലഭിക്കും. അത്ര ഇമ്പോർട്ടന്റ് ആണ് ഭഗവാന്റെ കഥകൾ കേൾക്കുന്നതും കേൾപ്പിക്കുന്നതും. പ്രത്യേകിച്ച് മഹാത്മാക്കളിൽ നിന്ന്, ആചാര്യന്മാരിൽ നിന്ന്. ഇതാണ് നമ്മൾ ഇൻഡയറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രഭാസ്വാമി എഴുതിയിട്ടുള്ള ആ ബുക്ക് നമുക്ക് കേൾക്കുക, വായിക്കുക ചെയ്യുന്നത്. അപ്പൊ അത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് അത്ര ഇല്ലെങ്കിൽ തന്നെയും നമ്മുടെ പാപപ്രതികാരങ്ങൾ ഒഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞുതരാം. ഭഗവത് സേവനത്താൽ പുണ്യമാർച്ചിട്ടില്ലെങ്കിലും പൂർണ്ണ വിശുദ്ധി സിദ്ധിക്കാത്തവർ ധ്രുവലോകത്തെ പ്രാപിക്കും. മഹാഭക്തന ധ്രുവ മഹാരാജന്റെ വാസസ്ഥല വിഗ്രഹത്തെ ധ്രുവ നക്ഷത്രം എന്ന് പറയുന്നു. അപ്പൊ എന്താണ്, നമ്മളെ കാര്യം പഠിച്ചാണ്. നമ്മൾ പല ലെവലുകളുണ്ട്. പൂർണ്ണ ലെവലിൽ എത്തിയിട്ടില്ലെങ്കിലും നമ്മൾ എന്താണ്, അങ്ങനത്തെ ഗ്രഹങ്ങളിലേക്ക് നമ്മൾ പോകും. ഏറ്റവും വലിയ ഗുണം തന്നെ താഴത്തേക്ക് പോകില്ല, അറ്റ്ലീസ്റ്റ് ഒരു സ്റ്റെപ്പ് മുകളിലേക്ക് പോകും. അതിനൊരു മുകളിലേക്ക് പോകണമെന്നില്ല, അവിടെ ചെന്നിട്ടായിരിക്കും ചിലപ്പോൾ മുകളിലേക്ക് പോവാം. അതാണ് പറഞ്ഞത്, ഭഗവത് സേവനത്തിൽ പുണ്യമാർജിച്ചില്ലെങ്കിലും, ഭഗവത് സേവനത്താൽ പുണ്യമാർജിച്ചുവെങ്കിലും പൂർണ്ണ വിശുദ്ധി സിദ്ധിക്കാത്തവർ, പൂർണ്ണ സിദ്ധി കിട്ടാത്തവർക്ക് ധ്രുവലോകത്തിലേക്ക് ലഭിക്കും. അപ്പൊ പല സ്റ്റെപ്പുകളുണ്ട്. അപ്പൊ അറ്റ്ലീസ്റ്റ് നമ്മള് കുറച്ചെങ്കിലും ഉയരും. അപ്പൊ ധ്രുവ നക്ഷത്രത്തെ പറ്റി പറയാണത്. അപ്പൊ ലാസ്റ്റ് വന്ന എല്ലാ ശ്ലോകങ്ങളും ഭഗവാന്റെ എത്തിക്കുള്ള യാത്രകൾ എന്ന് പറഞ്ഞു. നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല എന്ന് പറയാണ്. എത്ര ചെയ്യണം അതൊക്കെ നമുക്ക് ലാഭമാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. നമുക്ക് ഭഗവാന്റെ സ്വല്പം ഇതാണ് പറഞ്ഞത്. സ്വല്പം ശ്ലോകം ഓർമ്മയുണ്ടാവും. അല്പസ്യ ധർമ്മസ്യ അല്പസ്യ ധർമ്മസ്യ അല്ലെ. കുറച്ചെങ്കിലും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ കിട്ടുന്ന ബെനിഫിറ്റ് നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്തതാണെന്നും കൂടെ നമുക്ക് പറഞ്ഞത്. അത് തന്നെയാണ് ഇതിൽ പറയുന്നത്. കുറച്ചെങ്കിലും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ഉയർന്ന ലോകത്തിലേക്ക് പോകും. ഞാൻ പറഞ്ഞില്ലേ, ഒരു സമ്മറി പോലെയാണ് ലാസ്റ്റ് അധ്യായം വരുന്നത്. അടുത്ത ശ്ലോകം. കരിച്ഛേദ ചിത്രം പാർത്ത ത്വയഗ്രാഹേണ ചേതസ കജിജ്ഞാന സമ്മോഹം പ്രണഷ്ടസ്തേ ധനഞ്ജയ. കുന്തിപുത്രനായ ധനഞ്ജയ, നീ ഇതെല്ലാം ശ്രദ്ധയോട് കേട്ടില്ലേ? ജ്ഞാനത്തിൽ നിന്ന് ഉളവായ നിന്റെ വ്യാമോഹം ഇപ്പോൾ നീങ്ങില്ലേ? അർജുനന്റെ ആധ്യാത്മിക ഗുരു എന്ന നിലയിൽ കൃഷ്ണൻ പ്രവർത്തിച്ചത് ശരിയായ കാഴ്ചപ്പാടിൽ തന്നെയാണ് അർജുനൻ ഗീതോപദേശം സ്വീകരിച്ചതെന്നും അദ്ദേഹം അതിന്റെ പൊരുൾ ഉൾക്കൊണ്ടു എന്ന് കൃഷ്ണൻ അറിയേണ്ടതുണ്ട്. ഇങ്ങനെ ഉണ്ടായിട്ടില്ലെന്നിരിക്കൽ ഓരോ വിഷയത്തെ കുറിച്ചും ഭഗവത് മുഴുവനും വീണ്ടും വിവരിച്ചു കൊടുക്കാൻ കൃഷ്ണൻ തയ്യാറാണ്. അപ്പൊ നമ്മളെങ്ങനെയാണ്, ഒരു ടീച്ചർ എല്ലാതും പഠിപ്പിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് സമ്മറിയും പറഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞിട്ട് വേറെ സംശയം ഉണ്ടോ എന്നും ചോദിക്കും കുട്ടികളോട്. അത് തന്നെയാണ് ഇപ്പൊ ഭഗവാൻ ചെയ്യുന്നത്. അർജുനോട് എല്ലാ കാര്യം പറഞ്ഞു കൊടുത്തു, പിന്നെ അതിന്റെ സമ്മറി അല്ലെ, സംഗ്രഹം പറഞ്ഞു കൊടുത്തു. എന്നിട്ടും വീണ്ടും ചോദിക്കുകയാണ്, ഇനിയും നിനക്ക് വല്ല സംശയങ്ങളുണ്ടോ? അതാണ് ഒരു ഗുരുവിന്റെ കടമ എന്ന് പറയാണ്. കൃഷ്ണനിൽ നിന്ന് അഥവാ ഭഗവാന്റെ പ്രതിപുരുഷനായ ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിൽ നിന്നോ ഉപദേശം കേൾക്കാൻ ഭാഗ്യമുണ്ടായവൻ മുക്തനാകുമെന്ന് ഉറപ്പാണ്. അയാൾ അജ്ഞാന തമസിൽ നിന്ന് മോചിതനാകും. ഒരു ഗുരുവിന്റേക്ക് എന്ന് കേൾക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മളെ മുക്തപദത്തിലേക്ക് നമ്മളെ ഉയർത്തും എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം. നഷ്ടോ മോഹാശ്രിത് സ്മൃതിർലബ്ധ തത്പ്രസാദന്മയ അച്യുതാസിതോസ്മി ഗത സന്ദേഹ കരീഷേ വചനം തവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, ഹേ അച്യുത, ഇപ്പോൾ എന്റെ വ്യാമോഹം തീർന്നു. അങ്ങയുടെ കരുണ കൊണ്ട് ബുദ്ധി തിരിച്ചുവിട്ടു. ഞാനിപ്പോൾ എന്റെ ദൃഢനും സംശയരഹിതനുമാണ്. അങ്ങയുടെ ആജ്ഞ അനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറായിരിക്കുന്നു. അപ്പൊ ഭഗവാൻ അർജുനൻ പറയാണ്, എന്റെ എല്ലാ സംശയങ്ങളൊക്കെ മാറി എന്നുകൂടെ ഒരു കൺഫർമേഷൻ കൊടുക്കാണ്. ജീവന്റെ മൂലസ്വരൂപം സേവകന്റേതാണ്. ഒന്നുകിൽ വ്യാമോഹത്തിന് കാരണിയായ മായാശക്തിയിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാനെ ജീവാത്മാവ് ആശ്രയിക്കേണ്ടി വരും. നമുക്ക് രണ്ട് ഓപ്ഷനുള്ളൂ. ഒന്നില്ലെങ്കിൽ മായാശക്തി അല്ലെങ്കിൽ ഭഗവാൻ. ഈ രണ്ടിലൊന്ന് നമ്മൾ നിൽക്കണം. ഭഗവാനെ സേവിക്കുകയാണെങ്കിൽ അയാൾ സാധാരണ നിലയിലായി. പക്ഷെ രൂപിണിയായ ബാഹ്യശക്തി ആശ്രയിക്കാൻ താല്പര്യമെങ്കിൽ ബന്ധനത്തിൽ പെടാതെ നിവൃത്തിയില്ല. നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. എങ്ങോട്ട് വേണമെങ്കിലും തിരിയാം. ഭഗവാൻ അതിനുള്ള സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടുണ്ട്. ഭഗവാനിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നൊന്നും ആശ്രയിക്കേണ്ട. അല്ല നമ്മള്
ബാഹ്യശക്തിയിലേക്കാണ് തിരിഞ്ഞതെങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ബന്ധനത്തിൽ പെട്ടിരിക്കും. ജീവാത്മാവിന്റെ അന്തിമ വ്യാമോഹം, മായയുടെ ഒടുവിലത്തെ കെണി താൻ തന്നെ ഈശ്വരൻ എന്ന സിദ്ധാന്തമാണ്. അതായത് താൻ ബദ്ധനായ ജീവനല്ല ഈശ്വരനായി തീർന്നെന്ന തോന്നൽ. ഈശ്വരൻ തന്നെയാണെങ്കിൽ ഈ സംശയത്തിന് കാരണമില്ലല്ലോ എന്ന് ചിന്തിക്കത്തക്ക തീക്ഷ്ണ ബലം പോലും ആ വ്യക്തിക്ക് ഉണ്ടാവില്ല. ചിലവര് പറയൂലേ, ഞാൻ ഭഗവാനാണെന്ന് പറഞ്ഞ് നടക്കുന്നവര്, അല്ലെങ്കിൽ അത്ര ഉയർന്ന വ്യക്തികൾക്ക് തന്നെ അവർക്ക് തോന്നും ഞാൻ ഭഗവാൻ എന്നൊക്കെ തോന്നും. ഇതെന്ന് പറഞ്ഞ് ഇതൊക്കെ അത്രയും തന്നെ ചിന്തിച്ചൂടെ എന്നാ പറയാണ്. പ്രൊഫസർ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാണ്. അതൊക്കെ അവസാനത്തെ കെണിയാണെന്നാ പറയുന്നത്. മായയുടെ കെണികളാണ്. നമുക്ക് അങ്ങനത്തെ ഗുണങ്ങൾ കാര്യങ്ങൾ വരുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ നമ്മൾ മാറിപ്പോകും. അത് ശ്രദ്ധിക്കണം. അതാണ് പറഞ്ഞത്. ജ്ഞാനത്തിന്റെ വിരുദ്ധമാണ് മോഹം. അനാവശ്യമായ ജനപ്പെരുപ്പം കുറയ്ക്കണമെന്ന് കൃഷ്ണന്റെ ഉദ്ദേശമെന്ന് മനസ്സിലാക്കാൻ അർജുനൻ അതിനുവേണ്ടി പൊരുതാനുറച്ച് വീണ്ടും വില്ലും ശരങ്ങളും എടുക്കുകയാണ്. ഭഗവാൻ നിർദ്ദേശിക്കനുസൃതമായിരിക്കും ഈ യുദ്ധം. അപ്പൊ ഭഗവാന്റെ ഉദ്ദേശം എന്തോ അത് അർജുനൻ നടപ്പിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശ്ലോകം വായിക്കാം. നമുക്കൊന്ന് നിർത്തി 2 ശ്ലോകം കൊണ്ടേ ഉള്ളു നമ്മൾ ആദ്യം കഴിയപ്പ. സഞ്ജയ ഉവാച ഇത്യേഹ്യം വാസുദേവസ്യ പാർത്ഥ്യസ്യ ച മഹാത്മന സംവാദമിമമ ശ്രദ്ധം അത്ഭുതം രോമഹർഷണം. സഞ്ജയൻ പറഞ്ഞു, ഇപ്രകാരം മഹാത്മാക്കളായ കൃഷ്ണ അർജുനന്മാർ തമ്മിൽ നടന്ന ഈ സംഭാഷണം ഞാൻ കേട്ടു. അത്ഭുതകരമായ ആ സന്ദേശം എന്നെ കോൾമയിൽ കൊള്ളിക്കുന്നു. അപ്പൊ ആരാണ്? സഞ്ജയൻ പറയാണ്. അപ്പൊ നമുക്കറിയാം സഞ്ജയനാണ് ഇതെല്ലാതും ധൃതരാഷ്ട്രക്ക് പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ സഞ്ജയൻ ഇവര് പറഞ്ഞ സംസാരം കേൾക്കുമ്പോ ആൾക്ക് തന്നെ എന്താണ് കോൾമയിൽ കൊള്ളിക്കുന്നു എന്ന് പറയാണ്. അത്രയും ആനന്ദമാണ് കിട്ടുന്നത്. അത് സംഭാഷണം തന്നെ ഭഗവാനെ പറ്റി പറയുന്നത്, ഭഗവാൻ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നത്, ഭക്തന്മാർക്ക് കേൾക്കുന്നത് ആനന്ദകരമായിരിക്കും എന്നും കൂടി നമുക്ക് പറഞ്ഞു തരണം. അത്രയും ആത്മീയ ശക്തി അതിലുണ്ട്. ആ വാക്കിനും ആ പ്രവൃത്തിയിലേക്കൊക്കെ ആത്മീയ ശക്തി ഉണ്ടെന്ന് പറഞ്ഞു തരാണ്. ഭഗവാന്റെ നാമങ്ങളും ഭഗവാന്റെ രൂപങ്ങളും ഭഗവാന്റെ കീർത്തനങ്ങളും ഇതൊക്കെ ചൊല്ലുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ആനന്ദത്തിൽ വരുമെന്ന് പറയുന്നത്. 2 മഹാത്മാക്കൾ തമ്മിൽ അത്രയും പ്രധാനമുള്ള ഒരു സംഭാഷണം മുമ്പ് നടന്നിട്ടില്ല, ഇനി നടക്കാൻ പോകുന്നതുമില്ല. പരമപുരുഷനായ ഭഗവാനെ തന്നെ കുറിച്ചും സ്വശക്തികളെ കുറിച്ചും മഹാഭക്തനെ അർജുനാകുന്ന ജീവാത്മ വിധിച്ചു കൊടുക്കുന്നതിനാൽ വിശേഷിച്ച് അത്ഭുതവഹമാണ് ഈ സംവാദം. അപ്പൊ വീണ്ടും പറയാണ്, കാരണം അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ് പറഞ്ഞു കൊടുത്തത്. കൃഷ്ണനെ ശരിക്കും മനസ്സിലാക്കാൻ വേണ്ടി അർജുനന്റെ കാൽപ്പാടുകൾ പിന്തുടരാമെങ്കിൽ നമുക്ക് സന്തുഷ്ടമായ ജീവിതവും വിജയവും സുനിശ്ചിതമെത്തിയ സഞ്ജയന് ഇത് ബോധ്യമുണ്ടായിരുന്നു. അപ്പൊ ഒരു ഭക്തന്റെ കാൽപ്പാടുകൾ പിന്തുടരണം. അപ്പോ നമുക്ക് എന്താണ് ആ ജീവിത വിജയവും സന്തുഷ്ടിയും നമുക്ക് ലഭിക്കും എന്ന് പറയുന്നത്. അടുത്തത് വ്യാസപ്രസാദച്യുതവാനേർ തദ്ഗുഹ്യമഹം പരം യോഗം യോഗേശ്വരത് കൃഷ്ണ സാക്ഷാത് കഥയതാ സ്വയം. യോഗേശ്വര കൃഷ്ണൻ തന്നെ അർജുനന് പരമഹ രഹസ്യമായി യോഗം ഉപദേശിച്ചത് വ്യാസദേവന്റെ അനുഗ്രഹത്താൽ എനിക്കത് നേരിട്ട് കേൾക്കാൻ ഇടവന്നു. അപ്പൊ ഇത് പറയുന്നത് ആര്? സഞ്ജയൻ പറയാണ്. അപ്പൊ അതിന് പറഞ്ഞത് ഒരു വ്യക്തിയും ഒരിക്കലും തന്റെ ക്രെഡിറ്റ് എടുക്കൂല. എനിക്കിത് കേൾക്കാൻ കഴിഞ്ഞത് എന്താണ്? സഞ്ജയന്റെ ഗുരുവായ ആധ്യാത്മിക ഗുരുവായ വ്യാസദേവനാണ് അനുഗ്രഹം കൊടുത്തത്. അപ്പൊ അത് പറയാണ്, ഇതെനിക്ക് കേൾക്കാൻ കഴിഞ്ഞത് എന്റെ ഗുരുനാഥന്റെ എന്താ പറയുക സഹായം കൊണ്ടാണ്, അല്ലാണ്ട് എനിക്ക് അതിനുള്ള കഴിവില്ല എന്ന് ആര് പറയാണ്? സഞ്ജയൻ പറയാണ്. അപ്പൊ സഞ്ജയന്റെ ആധ്യാത്മിക ഗുരുവാണ് വ്യാസൻ. ഭഗവാനെ തനിക്കറിയാൻ സാധിച്ചത് വ്യാസദേവ പ്രസാദം കൊണ്ടാണ് സഞ്ജയൻ സമ്മതിക്കുന്നത്. കൃഷ്ണനെ കുറിച്ച് ഞാൻ നേടേണ്ട നേരിട്ടല്ല, ഗുരുവിലൂടെയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പൊ ക്ലിയർ കട്ട് നമുക്ക് ഈ ശ്ലോകം എന്തിനു പറഞ്ഞത്? കാരണം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം കിട്ടുന്നത്, ഭഗവാനെ പറ്റി അറിയാൻ കിട്ടുന്നത് ഒരിക്കലും നമ്മൾ കൊണ്ടല്ല, നമ്മളെ ഗുരുവിൽ കൂടെ തന്നെയായിരിക്കും നമുക്ക് കിട്ടുക. അല്ലാതെ ഭഗവാനെ പറ്റി അറിയാൻ നമുക്ക് കഴിയില്ല. കൃഷ്ണനെ കുറിച്ച് ജ്ഞാനം നേടേണ്ട നേരിട്ടല്ല, ഗുരുവിലൂടെയാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. അനുഭൂതി നേരിട്ട് തന്നെയാണെങ്കിലും സുതാര്യമായി മാധ്യമമായി ആത്മീയ ഗുരു നിലകൊള്ളുന്നുണ്ട്. അപ്പൊ നമുക്കത് നേരിട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിലും അതിന്റെ ഇടയിൽ ഒരു മീഡിയേറ്റർ ഉണ്ട്. ആ മീഡിയേറ്റർ അതുള്ളത് കാരണം കൊണ്ടാണ് നമുക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ നമുക്ക് കിട്ടില്ല.
കൃഷ്ണന്റെ നേരിട്ടുള്ള ശിഷ്യനാണ് നാരദൻ. വ്യാസദേവന്റെ ആധ്യാത്മിക ഗുരുവാണ് അദ്ദേഹം. അതിനാൽ അർജുനനെ പോലെ വിശ്വാസ്യനാണ്. ശിഷ്യ പരമ്പരയിൽപ്പെട്ട വ്യാസൻ സഞ്ജയനാകട്ടെ വ്യാസന്റെ ശിഷ്യനും. അങ്ങനെ വ്യാസന്റെ അനുഗ്രഹത്താൽ സഞ്ജയന്റെ ഇന്ദ്രിയങ്ങൾ പവിത്രീകരിക്കപ്പെട്ടു. അപ്പൊ വ്യാസദേവന്റെ അനുഗ്രഹം ഉള്ളത് കാരണം കൊണ്ടാണ് ആർക്ക് സഞ്ജയന് ഇത് കാണാൻ കഴിയുന്നത്, അല്ലെ? അതാണ് ഇന്ദ്രിയങ്ങൾ പവിത്രീകരിക്കപ്പെട്ടത്. നമ്മൾ തന്നെത്താനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇന്ദ്രിയങ്ങളെ പവിത്രീകരിക്കാൻ കഴിയില്ല. ഒരു ആചാര്യന്റെ, ഒരു ഗുരുവിന്റെ സഹായത്തോടു കൂടി മാത്രമേ നമ്മൾ ഇന്ദ്രിയങ്ങളെ നമുക്ക് പവിത്രീകരിക്കാൻ കഴിയുള്ളൂ. അതാണ് ശ്ലോകത്തിന്റെ അർത്ഥം. അർജുനനിൽ നിന്ന് നേരിട്ട് കേൾക്കാൻ ഭാഗ്യമുണ്ടായതുപോലെ വ്യാസദേവന്റെ കാരുണ്യത്താൽ സഞ്ജയനും കൃഷ്ണനിൽ നിന്ന് നേരിട്ട് കേൾക്കാൻ ഭാഗ്യമുണ്ടായെന്ന് മനസ്സിലാക്കാം. വ്യാസനെ പോലെയുള്ള ഒരു ആധ്യാത്മിക ആചാര്യന് കേൾക്കുന്നതും കൃഷ്ണനിൽ നിന്ന് നേരിട്ട് കേൾക്കുന്നതും തമ്മിൽ വ്യത്യാസമില്ല. അപ്പൊ അതാണ് പറഞ്ഞ ആചാര്യനായാലും ഭഗവാനാണെങ്കിലും ഒരേ തലത്തിലാണ്. ഭഗവാന്റെ പ്രതിനിധിയാണ് ആര്? ആചാര്യന്മാർ, ഗുരുക്കന്മാർ. അതിന്റെ അർത്ഥം ഭഗവാനും ഗുരു ഒന്നല്ല, രണ്ടും രണ്ട് തന്നെയാണ്. ഭഗവാന്റെ പ്രതിനിധിയാണ് ഗുരു. ഭഗവാനെ പോലെ തന്നെ ഗുരുവിനെ കാണണം. അതിന്റെ അർത്ഥം ഭഗവാൻ അല്ല ഗുരു. ഇത് രണ്ടും നമ്മൾ തെറ്റിദ്ധരിക്കരുത്. നമ്മള് ആധ്യാത്മിക ആചാര്യൻ വ്യാസദേവന്റെ പ്രതിപുരുഷനാണ്. വൈദിക രീതി അനുസരിച്ച് ആധ്യാത്മാചാര്യന്റെ ജന്മനാൾ ശിഷ്യന്മാർ വ്യാസപൂജ എന്ന പേരിൽ ആഘോഷിക്കുന്നു. അത് നമുക്കറിയാം, നമ്മൾ കാണാറുള്ളതാണ് വ്യാസപൂജ. അടുത്ത ശ്ലോകം. രാജം സംസ്കൃത സംവാദം ഇമദ്ഭുതം കേശവാർജുന പുണ്യം കൃഷ്യാമി ച മുഹർമുഹാം. കൃഷ്ണാർജുനന്മാരുടെ അത്ഭുതകരമായ ഈ പുണ്യ സംവേദം വീണ്ടും വീണ്ടും ഓർത്തോർത്ത് ഞാൻ അനുനിമിഷം ആനന്ദ പുളികതനാകുന്നു രാജാവേ. അപ്പൊ വീണ്ടും പറയാണ്, അത്ര ഇമ്പോർട്ടന്റ് ഉള്ള കാര്യം കേട്ടിട്ട് അതിൽ ആനന്ദം കിട്ടുന്നു എന്ന് പറയാണ്. ശരിയായ സ്രോതസ്സിൽ നിന്ന് കൃഷ്ണ ഭഗവാനിൽ നിന്ന് ഗീതോപദേശം സിദ്ധിച്ചതിനെ പൂർണ്ണമായ കൃഷ്ണബോധം ഉദിക്കും. തൽഫലമായ അയാൾക്ക് ജ്ഞാനം വർദ്ധിച്ചു വരും. നൈമിഷികമായല്ല, നിരന്തരമായ ജീവിത ആനന്ദം അനുഭവപ്പെടുകയും ചെയ്യും. അപ്പൊ എന്താണ്, നമ്മൾ ശരിയായ ഒരു സ്ഥലത്തു നിന്നാണ് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുന്നതെങ്കിൽ നമുക്ക് കൃഷ്ണബോധം ഉദിച്ചിരിക്കും. ആ വിത്ത് നിടാം. ശരിക്കും ഗുരു എന്താ ചെയ്യുന്നത്, നമ്മളിലുള്ള നമുക്ക് ഒരു വിത്ത് തരുന്ന പോലെയാണ്. ആ വിത്ത് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വളർത്താന്നുള്ളത് നമ്മളെ ഡ്യൂട്ടിയാണ്. ഗുരു വിത്തിട്ട് തരും. വിത്തിട്ട് കഴിഞ്ഞാല് പിന്നെ അവിടെ എന്താ ചെയ്യാം, നമ്മൊരു വിത്ത് കിട്ടിയെന്നേക്ക്, വിത്ത് കിട്ടി കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യാം, നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും ഒരു വിത്ത് കിട്ടി അതിനെ നന്നായിട്ട് വളർത്തി വലുതാക്കണം എന്ന് വെച്ചാൽ നമ്മൾ എന്താ ചെയ്യാം, അതിന് വേണ്ട വെള്ളം കോരും, വളം കൊടുക്കും. നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അങ്ങനത്തെ ഒരു സ്ഥലം അത് നന്നായിട്ട് കളയ്ക്കും, അല്ലെ? നന്നായിട്ട് കളച്ച് അതിനെ പുല്ലൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ, അല്ലെ? അപ്പൊ നമുക്ക് എന്താ ചെയ്യുമ്പോ സത്യത്തിൽ അത് ആ വിത്ത് വലുതായി പൂക്കളാവുന്നവരെയും കായ്കലകളാവുന്നവരെയും നമുക്ക് ബുദ്ധിമുട്ടാണ്, അല്ലെ? നമുക്ക് ബുദ്ധിമുട്ടല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. നമുക്കത് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചാൽ മതി. പക്ഷെ ഇത് ചെയ്തു വരുമ്പോഴോ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഇത് തന്നെയാണ് കൃഷ്ണാവബോധം. നമ്മൾ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുകൾ കൂടും. ആദ്യം തന്നെ വിത്ത് കിട്ടി കഴിഞ്ഞാൽ വിത്ത് പാകപ്പെടുത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യാ, നിലം ഒന്ന് വൃത്തിയാക്കും. ഈ വൃത്തിയാക്കുമ്പോഴാണ് നമുക്ക് ഈ പല പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ആവുന്നത്. അപ്പൊ പലർക്കും വരുന്നതിന്റെ പല കാര്യം, പലർക്കും പല ലെവലിൽ നിന്ന് മാത്രമേ ഉള്ളൂ. തൽഫലം അയാൾക്ക് ജ്ഞാനം വർദ്ധിച്ചു വരും. നൈമിഷികമായല്ല, നിരന്തരമായ ജീവിത അനുഭവം, ജീവിതാനന്ദം അനുഭവപ്പെടും. അപ്പൊ ഒരു നിമിഷം കൊണ്ട് ഇപ്പൊ ഞാൻ ഇന്ന് ചെയ്തു നാളെ എനിക്ക് കിട്ടണം എന്നല്ല. അപ്പൊ ചെടി വളർന്ന് നമ്മൾ അത്രയും അതിന് വളങ്ങളൊക്കെ ഇട്ട് വലുതായി അത് വളർന്ന് പൂവിട്ട് കായിട്ട് ഫലം വരണം. അത്രയും വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അത് ചിലപ്പോൾ ഈ ജന്മായിരിക്കില്ല, അടുത്ത ജന്മായിരിക്കുന്ന, പക്ഷെ കഷ്ടപ്പാട് നമുക്കുണ്ടാവും നമ്മളെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് ഇവിടെ സംഭവം. അടുത്ത ശ്ലോകം, ലാസ്റ്റ് ശ്ലോകമാണ്. എത്ര യോഗേശ്വര കൃഷ്ണ എത്ര പാർത്ഥതനുദ്ധരാ തത്ര ശ്രീ വിജയോ ഭൂതിർ ധ്രുവതിർമതിർമമാം.
എവിടെ യോഗേശനായ കൃഷ്ണനുണ്ട്, എവിടെ വില്ലാളി വീരനായ അർജുനനുണ്ട്, അവിടെയാണ് ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തിയും നീതിയും ഉള്ളത്. ഇതാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ പറഞ്ഞ് നിർത്താണ്. വളരെ സിമ്പിളാണ്. ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ പറ്റിയാണ് പറയുന്നത്. നമ്മൾ ഉള്ളിൽ അത്ര ആഗ്രഹം ഉണ്ടാവണം. അർജുനനെ പോലെ എന്താണ് എല്ലാതും അല്ലെ. അർജുനന് അത് നമുക്കറിയാല്ല. അർജുനൻ മാത്രം അമ്പ് ചെയ്യും, മറ്റുള്ളവരെല്ലാവരും ഒരു കിളീനെ കണ്ടിട്ട്. ആ കഥ അറിയില്ലേ? ആരെങ്കിലും അറിയാം ഒരു കിളിയുടെ കഥ? അർജുനൻ അമ്പ് ചെയ്യുന്നത് കിളിയുടെ കണ്ണിലേക്ക് നോക്കിയിട്ടല്ലേ പഠിക്കുന്നത്. നിഴല് നോക്കിയിട്ട് അല്ലേ? വെള്ളത്തിൽ നോക്കിയത് അതൊന്ന് പറഞ്ഞത്. വെള്ളത്തിൽ അല്ലല്ല, നോക്കിയിട്ടില്ല. വെള്ളത്തിൽ ഇത് ചെയ്യുന്നത് സ്വയംവരം. അല്ലാത്തത് ഇവര് പഠിപ്പിക്കണ സമയമുണ്ടല്ലോ. ദ്രോണര് ഇവരെ പഠിപ്പിക്കുമല്ല. അപ്പൊ രാത്രി കഴിച്ച് പോയല്ലേ ചെയ്യണത് പ്രഭു? രാത്രിയാ ആയിരിക്കും, എനിക്ക് ഓർമ്മയില്ല. അത് എങ്ങനെയായാലും പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. ബാക്കിയുള്ളവര് പലതും കാണും. അർജുനൻ ആ പോയിന്റ് മാത്രം കാണുള്ളൂ. ബാക്കിയുള്ളവർ ദുര്യോധനോട് മറ്റുള്ളവരോടും ചോദിക്കുമ്പോ അമ്പെടുത്തിട്ട് എന്താ കാണുന്നത് ചോദിക്കുമ്പോ അവര് പലതും കാണും. പക്ഷെ അർജുനൻ കാണുന്നത് ആ കിളിയെ മാത്രമാണ് കാണുന്നത്, ബാക്കി ഒന്നും കാണൂല. മനസ്സിലായി? അപ്പൊ അതാണ് ഇതിൽ പറഞ്ഞത്. അതാണ് പോയിന്റ്. കാരണം ഭക്തി എന്ന് പറഞ്ഞത് അത് തന്നെയാണ്. നമ്മൾ അത് മാത്രം കണ്ടു കഴിഞ്ഞാലോ ആരെ? ഭഗവാനെ. ആ പോയിന്റ് ഈ രണ്ടും കൂടെ വരുമ്പോഴാണ് നമുക്ക് അവിടെ ഐശ്വര്യവും വിജയവും അസാധാരണ ശക്തി നീതിയും ഉള്ളതെന്ന് പറഞ്ഞു തരാം. നമ്മൾ ഉള്ളിൽ അത്രയും ആഗ്രഹം ഉണ്ടായാലോ ഭഗവാനെ നമുക്ക് ലഭിക്കുള്ളൂ. അപ്പൊ അതിനുള്ള ആഗ്രഹം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളാണ് നമ്മൾ ചെയ്യുന്നത്. ഭക്തി ഉണ്ട്, അതൊക്കെ നമ്മളെ ലെവൽ എല്ലാവർക്കും ഉണ്ട്, അതൊക്കെ വേറെ കാര്യം. പക്ഷെ ഏറ്റവും ഉയർന്ന ലെവലിലേക്ക് എത്തുമ്പോഴുള്ള പോയിന്റ്സുകളാണിത്. ധൃതരാഷ്ട്ര തന്റെ കക്ഷിക്ക് ജയം പ്രതീക്ഷിക്കേണ്ടെന്ന് സഞ്ജയൻ നേരിട്ട് പറയുന്നു. കൃഷ്ണനും കൂടെ ഉള്ളത് കൊണ്ട് അർജുനന്റെ കക്ഷി ജയിക്കുമെന്ന് ഉറപ്പിക്കാം. കാരണം ഭഗവാൻ ഉള്ളടത്തെ വിജയം ഉണ്ടാവുള്ളൂ. അതാണ് അടുത്ത പോയിന്റ്. അത് നമുക്കറിയാം, കഥ അറിയാം അല്ലെ? അറിഞ്ഞൂടെ? അർജുനനും ദുര്യോധനനും ചെന്നിട്ട് ഭഗവാനെ കാണുന്നത് കഥ അറിയാമല്ലേ? അറിയാം. അതറിഞ്ഞു. അതെന്ന് വെച്ച് കഴിഞ്ഞാല് കാലിൽ അർജുനൻ കാൽഭാഗത്ത് അത് കഥ കേട്ടിട്ടില്ല? തലക്കലിരിക്കും ദുര്യോധന. ആദ്യത്തെ ഭാഗം ഒന്ന് പറഞ്ഞുതരോ? എന്താ മുന്നത്തെ ഭാഗം മറന്നുപോയി. അതായത് ഇത്രേ ഉള്ളൂ. അതായത് യുദ്ധം നടക്കാൻ പോവാണ്. അപ്പൊ ദുര്യോധനനും അർജുനനും ഭഗവാനെ പോയി കാണാൻ പോകുന്നു. അപ്പൊ ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാൻ ഉറങ്ങായിരുന്നു. അപ്പൊ കിടന്നിരിക്കുന്ന സമയത്ത് ദുര്യോധനൻ ചെന്ന്, അപ്പൊ ഭഗവാന്റെ പിറകില് സിംഹാസനം ഉണ്ട്. അതായത് കിടക്കുന്നതിന്റെ തലപ്പിറകില് സിംഹാസനം ഉണ്ട്. കാലുമ്മല് പീഠമാണ് ഇരിക്കുന്നത്, കാൽഭാഗത്ത്. അപ്പൊ ദുര്യോധനൻ നോക്കുമ്പോ ഏതാണ്? ഞാൻ പിന്നെ രാജാവാണ്, എനിക്ക് സിംഹാസനം ആവശ്യമുള്ളൂ. ഞാൻ അവിടെ ചെന്നിരുന്നു. അർജുനൻ ഓട്ടോമാറ്റിക് ആയിട്ട് ഭഗവാന്റെ കാൽപാദത്തിൽ അവിടെ ഇരുന്നു, കാൽപാദത്തിലിരുന്നു. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ കണ്ണു തുറന്നപ്പോ അർജുനനാണ് കണ്ടത്. അപ്പൊ അർജുനനോട് ചോദിക്കും എന്താ കാര്യം, വിവരം ചോദിക്കും. അപ്പോഴേക്കും ആർക്ക്? ദുര്യോധനന് പേടിയാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുനൻ എങ്ങാനും ചോദിച്ചു കഴിഞ്ഞാലോ പിന്നെ എനിക്ക് പിന്നെ ഒന്നും കിട്ടൂലല്ലോ, അങ്ങനെ വിഷമിക്കും. അങ്ങനെ അർജുനനോട് തന്നെ ചോദിക്കും എന്താ വേണ്ടത്. അപ്പൊ അർജുനൻ പറയും എനിക്കൊന്നും വേണ്ട, ഭഗവാന് മാത്രം മതി എന്ന് പറയും. അപ്പൊ പറയും ഞാൻ യുദ്ധടക്കം ചെയ്യൂല, ഒന്നും ചെയ്യൂല, എന്റെ സൈന്യമടക്കം ഉണ്ടാവൂല, ഞാൻ വെറുതെ വരുള്ളൂ എന്ന് പറയും. ദുര്യോധനന് പേടി. ഇതുപോലെ തന്നെ തിരിച്ചു ചോദിച്ചു കഴിഞ്ഞാലോ ദുര്യോധനൻ വളരെ സന്തോഷാവും. കാരണം ഈ ഭഗവാനെ കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്? യുദ്ധവും ചെയ്യൂല, സൈന്യവും ഇല്ല, വെറുതെ ഒരാളെ കിട്ടിയിട്ട് എന്ത് ചെയ്യാന്ന് ദുര്യോധനൻ ചിന്തിക്കാണ്. അതാണ് ഈ പോയിന്റിലേക്ക് എത്തുന്നത്. അപ്പൊ അതാണ്. അത് കഴിഞ്ഞിട്ട് നമുക്കറിയാം തിരിച്ചാണ് സംഭവിക്കുന്നത്. അതായത് ഭഗവാൻ ഉള്ളടത്തോ ആരുണ്ടാവുള്ളൂ? ഐശ്വര്യദേവത ഉണ്ടാവുള്ളൂ. നമുക്കറിയാം ലക്ഷ്മിദേവി ഇല്ല. അപ്പൊ ഇത് സാമാന്യ ജനങ്ങൾക്ക് അറിയില്ല. ഐശ്വര്യദേവത അത് ഇല്ലാത്തടത്ത്, ഭഗവാൻ ഇല്ലാത്തടത്ത് നിൽക്കില്ല. ഭഗവാനുള്ളടത്ത് ഐശ്വര്യദേവത ഉണ്ടാവുള്ളൂ.
അപ്പൊ ഭക്തന്മാരാണ് ഭഗവാന് മാത്രം ശ്രദ്ധിക്കുള്ളൂ. ഐശ്വര്യ ദേവത ഓട്ടോമാറ്റിക് ഉള്ളതാണ് അതില്, അതിന് സ്പെഷ്യൽ ആയിട്ട് പറയേണ്ട ആവശ്യമില്ല. ഇതാണ് ഇതിൽ പറഞ്ഞത്. യോഗേശ്വരനായ കൃഷ്ണനും അത്ര ഭക്തനായിട്ടുള്ള ഒരു അർജുനനും ഉണ്ടെങ്കിൽ അവിടെ ഐശ്വര്യവും വിജയവും ആസാദന ശക്തിയും നീതിയും ഉണ്ടായിരിക്കും. അവിടെ പിന്നെ അത് പറയേണ്ട ആവശ്യമില്ല, വിജയം സുനിശ്ചിതമായിരിക്കും എന്ന് പറയാണ്. അപ്പൊ ഭഗവതിയിൽ പറയുന്ന 5 കാര്യങ്ങൾ നമ്മൾ ആദ്യമേ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ, അപ്പൊ അതിന്റെ സമ്മറി ഒന്നും കൂടെ പറഞ്ഞു തരാണ്. ഭൗതിക പ്രകൃതി 5 കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ജീവോത്തമ പുരുഷൻ, ഭൗതിക പ്രകൃതി, ശാശ്വതമായ കാലം, കർമ്മം. ഭഗവതം പഠിച്ചിട്ട് നമ്മൾ 5 കാര്യമാണ്. 5 കാര്യമാണ്. പരമജീവോത്തമ പുരുഷൻ നമുക്കറിയാം, ഭൗതിക പ്രകൃതി അറിയാം, ജീവാത്മാവ് അറിയാം, ശാശ്വതമായ കാലം അറിയാം, കർമ്മം അറിയാം. ഈ 5 കാര്യമാണ് ആശ്രയിച്ചാണ്, ഈ 5 ഭഗവാൻ കൃഷ്ണനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഈ 5 കാര്യം ഭഗവാന്റെ പാർട്ടാണ്. ഒറ്റ നോട്ടത്തിൽ ഭഗവാനും ജീവാത്മാവും ഭൗതിക പ്രകൃതിയും കാലങ്ങളും എല്ലാം വ്യത്യസ്തങ്ങളായി തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ ഭഗവാൻ നിന്ന് വിഭിന്നമായി യാതൊന്നുമില്ല. ഇതൊക്കെ നമ്മളല്ല ചിന്തിക്കുന്നതിന്റെ അപ്പുറത്തുള്ള കാര്യങ്ങളാണ്. നമുക്കത് ചിന്തിക്കാനേ പറ്റില്ല. ഇന്നലും ഇന്നും ഒന്നാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. കാലം എന്ന് പറഞ്ഞത് അതാണ്. അതെന്ന് പറഞ്ഞ ഭഗവാനിന് വിഭിന്നമായിട്ട് ഒന്നുമില്ല. നമ്മളത് പഠിച്ച് നശിക്കാത്തതും നശിക്കുന്നതും ആയത് അതല്ല ഞാൻ. അപ്പൊ പിന്നെ അതിന്റെ അപ്പുറത്ത് എന്താ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. എന്നാൽ അവിടുന്ന് മറ്റേതൊന്നിൽ നിന്നും വ്യത്യസ്തനുമാണ്. അചിന്ത്യ ഭേദതത്വം എന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സിദ്ധാന്തം. നിരപേക്ഷ തത്വത്തിന്റെ പരിപൂർണ്ണ ജ്ഞാനം ഉൾക്കൊള്ളുന്നതാണ് ഈ തത്വദർശനം. അത് പല രീതിയിൽ നമുക്ക് അതിനെ വ്യാഖ്യാനിക്കാം. ഭഗവാന് രൂപമുണ്ടോ? രൂപമുണ്ട്. രൂപമില്ലേ? രൂപമില്ല. നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതാണ് അചിന്ത്യ ഭേദ തത്വം എന്ന് പറയുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാന് രണ്ടുമുണ്ട്, പക്ഷെ അപ്പൊ ആ രണ്ടിനെ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല നമുക്ക്. ഓക്കെ, ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ഇട്ടോട്ടാ. ഹരേ കൃഷ്ണ പ്രഭുജി, ഒരു കാര്യം ഞാൻ അജിന്റെ ഭേദ തത്വം മനസ്സിലായോ? ഒന്നും കൂടെ അജിന്റെ ഭേദ തത്വം ഒന്നോടെ പറയോ പ്രഭുജി? അതായത് നമ്മള് ഒന്നുകൂടെ പറയാം. ഒറ്റ നോട്ടത്തിൽ ഭഗവാനും ജീവാത്മാവും ഭൗതിക പ്രകൃതിയും കാലമെല്ലാം വ്യത്യസ്തങ്ങളായി തോന്നാമെങ്കിലും യഥാർത്ഥ ഭഗവാനിൽ നിന്ന് വിഭിന്നമായി യാതൊന്നുമില്ല. എന്നാൽ അവിടെ നിന്ന് മറ്റൊന്നിൽ നിന്ന് വ്യത്യസ്തമാണ്. അതായത് ഈ എല്ലാതും ഭഗവാനിലാണ്. ഏത് നമ്മൾ പറയുന്ന ജീവാത്മാവായാലും പ്രകൃതിയാണെങ്കിലും കാലമല്ലാതും ഭഗവാനാണ്. അതേ ഭഗവാനിൽ നിന്ന് വിഭിന്നമല്ല. അത് ഭഗവാന്റെ തന്നെയാണ്. എന്നാൽ അവിടുന്ന് മറ്റൊന്നിൽ നിന്ന് വ്യത്യസ്തമാണ്. പക്ഷെ ഇത് ഞാനുമല്ല. അതിന്റെ ഉദാഹരണം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പോ നമ്മളെ തന്നെ എടുക്ക്. നമ്മളെ ശരീരം അല്ലേ, നമ്മളെ കണ്ണുണ്ട്, കാതുണ്ട്, ഇതെല്ലാതുണ്ട്. അത് നമ്മുടെ പാർട്ട് തന്നെയാണ്. പക്ഷെ അതാണോ നമ്മള്? അല്ലല്ല. നമ്മളെ കണ്ണല്ലല്ല നമ്മള് എന്നത് പറഞ്ഞ പോലെ ഇത് രണ്ടിന്റെ ആണ്. അത് ഭഗവാൻ വേറെ, ഭഗവാന്റെ സൃഷ്ടി വേറെ. അതൊന്നും കൂടെ നമുക്ക് പറഞ്ഞു. പക്ഷെ രണ്ടും ഒന്നാണോ? അതാണ് അജിന്റെ ഭേദ തത്വം എന്ന് പറയുന്നത്. രണ്ടും ഒന്നാണെന്ന് വെച്ചാൽ ഒന്നാണ്, പക്ഷെ രണ്ടും വ്യത്യസ്തമാണെന്ന് വെച്ചാൽ വ്യത്യസ്തമാണ്. അതാണ് നമ്മളെ ശരീരം. നമ്മളെ ശരീരത്തിൽ കണ്ണുണ്ട്, കാതുണ്ട്, കാലുണ്ട്, കൈയുണ്ട്, ഇതെല്ലാതും ഉണ്ട്. അത് നമ്മുടെ തന്നെയാണ്. പക്ഷെ നമ്മളെന്താണ്? ഇതാണോ? കണ്ണാണോ? അല്ല, നമ്മൾ കണ്ണല്ല. നമ്മൾ ഇതെല്ലാം കൂടി ഉള്ളതാണ്. നമ്മ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പൊ ഭഗവാന്റെ സൃഷ്ടിയും ഭഗവാനും തമ്മിൽ വ്യത്യസ്തമാണ്. അതാണ് ദ്വൈത സിദ്ധാന്തത്തിലേക്ക് കടക്കുന്നത്. ക്ലിയർ ആയോ മാതാജി? ക്ലിയർ ആയി പ്രഭുജി. ഒരു കാര്യം കൂടി പറയട്ടെ. ഇത് ക്ലാസ് കഴിഞ്ഞ ഇനി പ്രഭു ബാക്കിയുള്ളതൊക്കെ പ്രഭു എടുത്താ മതിട്ടാ പ്രഭുജി. എന്റെ മാത്രല്ല, ഞങ്ങളുടെ ഗ്രൂപ്പിന്റെ മൊത്തം ഒരു അഭിപ്രായം. പ്രഭു പോണ്ട ഞങ്ങളുടെ അവിടുന്ന്. ഇനി വേറെ ആൾക്കാരും വേണ്ട, പ്രഭു തന്നെ എടുത്താ മതി. അടുത്ത ക്ലാസ് കൂടെ പ്രഭു തന്നെ എടുക്കണം.
അത് ക്ലാസ് ഓരോരുത്തർ എടുക്കുമ്പോൾ മാതാജി ശരിയാകുന്നത്. ഞാൻ ഇതൊന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ഹരീഷ്, നമ്മൾ എത്രാമത്തിന് തുടങ്ങിയത്? 65 നമ്മൾ റിവിഷൻ ചെയ്തില്ലല്ലോ. 65ാമത്തെ ശ്ലോകം പറയുന്നത് 65ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ ക്ലിയർ ആയിട്ട് ഭഗവതിയിൽ നമുക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു നമ്മൾ എന്തും വിശ്വസിക്കുന്ന 65ാമത്തെ ശ്ലോകം നമ്മൾ ഓർമ്മിച്ചാൽ മതി. ഭഗവാൻ എന്ത് പറയുന്നു? ഭഗവാൻ പലതും പറഞ്ഞിട്ട് 18ാമത്തെ അധ്യായത്തിൽ ക്ലിയർ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മന്മനാ ഭാവ ഭക്തോ, എന്നെ എപ്പോഴും ഓർക്കുക, എന്റെ ഭക്തനാവുക, എന്നെ ആരാധിക്കുക, എന്നെ പ്രണമിക്കുക എന്ന് ഭഗവാനാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആരല്ല പറഞ്ഞിട്ടുള്ളത്? മന്മനാ ഭവ ഭക്തോ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മള് ഇതാണ് വിശ്വസിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗ്രന്ഥമാണ് വിശ്വസിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അല്ലാണ്ട് അവിടെ ഇവിടെ നിന്നുള്ള കട്ട് ആൻഡ് പേസ്റ്റ് നടക്കൂല. ഇതാണ് പറഞ്ഞിട്ടുള്ളത്. ഭഗവാൻ പറഞ്ഞിട്ട് എന്നെ ആരാധിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഭഗവതിയിൽ അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്. പ്രകൃതി അങ്ങനെയാണ് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ക്ലിയർ ആയിട്ട് ലൈൻ ബൈ ലൈൻ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഭഗവാൻ തന്നെ പറഞ്ഞു ഭഗവാനെ ആരാധിക്കാൻ. പിന്നെ ഭഗവാൻ പറഞ്ഞു എല്ലാ അധർമ്മല്ല പറഞ്ഞിട്ടുള്ളത്, ധർമ്മ അടക്കം കളയാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത്രയും ഇമ്പോർട്ടൻസ് ശ്ലോകങ്ങളാണ് ഇതിൽ പറഞ്ഞത്. അതിന് പറഞ്ഞത് സർവധർമ്മ പരിത്യജ മാമേക സണ്ണം പ്രജ. അത് രണ്ട് രീതിയിലൊക്കെ നമുക്ക് തിരിക്കാം. നമുക്ക് ഇതൊക്കെ കളഞ്ഞാലേ ഭഗവാനെ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇതൊക്കെ ഇത് ഭഗവാന് കിട്ടിക്കഴിഞ്ഞാൽ ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. അതാണ് ആചാര്യന്മാരെ ആ ലെവലിലെത്തുമ്പോൾ അവർക്ക് ഭൗതികമായിട്ടൊന്നും അവർക്ക് എന്താണ് സ്വർണ്ണമായാലും കല്ലായാലും ഒക്കെ ഒരേപോലെ തോന്നുന്ന അവസ്ഥ. പിന്നെ എന്താണ് ഇത് പറയുന്നത്? ഭക്തി ഇല്ലാത്തവർക്ക് ഇത് മനസ്സിലാവില്ല. കുറച്ചെങ്കിലും ഭഗവാനോടുള്ള സ്നേഹമുള്ളവർക്ക് ഇത് മനസ്സിലാവില്ല, അല്ലാത്തവർക്ക് ഇത് മനസ്സിലാവില്ല ഈ ജ്ഞാനം എന്ന് പറയാണ്. പിന്നെ നമ്മളോട് തന്നെ പറഞ്ഞു കൊടുക്കണേ, ഇത് എന്റെ ജ്ഞാനം, അറിയാൻ ആഗ്രഹമുള്ളവർക്ക് പറഞ്ഞു കൊടുക്ക് നിങ്ങൾ എന്ന് പറയാണ്. അത് പരമപുരുഷനായ ഭഗവാനാണെന്ന് ആരാണെന്ന് അറിഞ്ഞ് ആരാധിക്കാൻ തയ്യാറുള്ളവർക്ക് മാത്രമേ ഭഗവത വിവരിച്ചു കൊടുക്കേണ്ടതുള്ളൂ. ആഗ്രഹമുള്ളവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ആഗ്രഹമില്ലാത്തവർ നമ്മൾ പറഞ്ഞിട്ട് നമ്മൾ വിഷമിക്കണ്ട. അവരെ സമയമായിട്ടുള്ളതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഓരോരുത്തരുടെ ജന്മവാസനകളും കർമ്മഫലങ്ങളും ഇതൊക്കെയാണ് ഒരേ സ്റ്റെപ്പായിട്ട് ഉയർത്തി കൊണ്ടുവരാനാണ് ശ്രദ്ധ വിഭാഗങ്ങളൊക്കെ നമുക്കറിയാം. പിന്നെ പറയാണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നവർക്ക് അവരാണ് എന്റെ അങ്ങനെയുള്ള ഭാര്യന്മാര് വെറുതെ ഇരുന്ന ഒരു സന്യാസത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അവരെ മാക്സിമം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം, അല്ലെങ്കിൽ പറഞ്ഞു കൊടുത്തിരിക്കണം. ഇതാ പറയുന്നത്. പിന്നെ നമ്മള് ആ ഗുരുവിന്റെ അവസ്ഥ പറയണം. ഗുരുവാണ് നമുക്ക് എല്ലാം തന്നത്. അതാണ് സഞ്ജയൻ പറയണത്. എന്റെ കഴിവല്ല, ഗുരുവാണ് എല്ലാം തന്നെന്നുള്ള ചിന്താഗതി നമ്മളിൽ ഉണ്ടായിരിക്കണം. ഗുരുവാണ് നമുക്ക് കാര്യങ്ങൾ കാണിച്ചു തരുന്നത്. ഗുരുവിൽ കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. അതൊരു മീഡിയം പോലെ നിൽക്കുന്നുണ്ട്. നമ്മ അദൃശ്യമായിട്ടുള്ള ഒരു മീഡിയം പോലെ ഗുരു ഉള്ളത് കാരണം കൊണ്ടാണ് നമുക്കത് കിട്ടുന്നത് എന്ന് പറയാണ്. പിന്നെന്താണ്? പിന്നെ അർജുനോട് നമ്മൾ പറയില്ല, എല്ലാം പഠിച്ചു കഴിഞ്ഞിട്ട് സമ്മര് പറഞ്ഞു കൊടുത്ത് പിന്നെ ടീച്ചർ ചോദിക്കണ വല്ല സംശയങ്ങളുണ്ടോ എന്ന് അർജുനനോട്. അർജുനൻ പറഞ്ഞില്ല, എന്റെ എല്ലാ സംശയങ്ങളും തീർന്നു എന്ന് പറയാണ്. അപ്പൊ ഇത് ഈ സംസാരങ്ങൾ കേൾക്കുന്നതോടുകൂടി സഞ്ജയന് വളരെ സന്തോഷം കിട്ടാണ്. അപ്പൊ അതിന് ആനന്ദം കിട്ടാണ്. അതാണ് പ്രത്യേകത. ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോ ഭക്തന്മാർക്ക് ആനന്ദം ലഭിച്ചിരിക്കും എന്നും കൂടെ ഇതിന്ന് വായിച്ചെടുക്കാം. പിന്നെ അടുത്തത് ലാസ്റ്റ് ശ്ലോകം പറയാണ്. എവിടെ? എത്ര യോഗേശ്വര കൃഷ്ണ എത്ര പാർത്ഥ ധനുദ്ധര തത്ര ശ്രീ വിജയോ ഭൂതിർ ധ്രുവതീതിർ മതിർ മമ. അപ്പൊ യോഗേശ്വരനായ കൃഷ്ണൻ, ഭഗവാൻ ഇല്ലാത്തടത്ത് ഒന്നുമില്ല. അതാണ് ഇതിന്ന് ലാസ്റ്റ് പറഞ്ഞു വരുന്നതാണ്. ഞാൻ ഉണ്ടെങ്കിൽ അല്ലാതെ, ഞാനില്ലെങ്കിൽ ഒന്നുമില്ല. അപ്പൊ ഞാൻ ഉണ്ടെന്ന് വെച്ചിട്ട് എല്ലാതും ഭഗവാൻ ചെയ്തോളുന്നല്ല, അർജുനെ പോലെ ആയിരിക്കാൻ വേണം. രണ്ടും കൂടെ നമുക്ക് കണക്ട് ചെയ്ത് നമുക്ക് പറഞ്ഞു തരാനാണ്. അല്ലാതെ ഭഗവാൻ എല്ലാം സൃഷ്ടിച്ചാൽ ഭഗവാൻ അല്ല, അതല്ല. അതാണ് ലാസ്റ്റ് ശ്ലോകം. അപ്പൊ അതിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞത് നമ്മളെ സൈഡിൽ നിന്ന് പരിശ്രമിക്കണം എന്നും കൂടി നമുക്ക് പറഞ്ഞു തരികയാണ്. പിന്നെ ചൈതന്യം, പിന്നെ 5 കാര്യങ്ങളാണ് പറഞ്ഞത്. ഭൗതികത എന്ന് പറയുമ്പോ ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഇതാണ് ഈ നമ്മ കാണുന്നതും കാണാത്തതുമായിട്ട് എന്താണുള്ളത് അതാണിത്. ഇത് കൂടുതലൊന്നുമില്ല. പരമാത്മാവ്, പരമദിവ്യത്വം പുരുഷൻ, ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, ശാശ്വതമായ കാലം, കർമ്മം. ഈ 5ഉം ഭഗവാനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അപ്പൊ ഭഗവാൻ വേറെ, ഇത് വേറെ. അന്ന് ഭഗവാനിലാണ് ഭഗവാനാണ് ഇത് എല്ലാതും. അപ്പൊ അതിന് നമ്മൾ ഇന്നലെ ഒരു എക്സാമ്പിൾ പറഞ്ഞു. നമ്മള് ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളിലാണോ? ആണ്. പ്രപഞ്ചമാണോ? നമ്മൾ ആണ്.
നമ്മൾ തന്നെ പ്രപഞ്ചമാണ്, നമ്മൾ പ്രപഞ്ചത്തിന്റെ ഉള്ളിലാണ് ആണ് എന്ന് പറഞ്ഞ പോലെയാണ്. അതാണ് അചിന്ത്യ ഭേദ അഭേദ തത്വം എന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ എന്നുള്ള വസ്തുത ഉണ്ട്, പക്ഷെ ഞാൻ ഈ പ്രപഞ്ചം തന്നെയാണ് ആണ്. മനസ്സിലായേ? അത് തന്നെയാണ് ഭഗവാന്റെ സങ്കല്പം. അതാണ്. അപ്പൊ അതിനായ ഒരു വ്യക്തി ഉണ്ട്, ആ വ്യക്തിനെയാണ് നമ്മൾ ആരാധിക്കണമെന്ന് പറഞ്ഞു നിർത്താണ്. അതിന് ചൈതന്യ മഹാപ്രഭുവിന്റെ അചിന്ത്യ ഭേദ അഭേദ തത്വം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇത്രയും പറഞ്ഞില്ല, എന്തെങ്കിലും സംശയം ഉണ്ടോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ പ്രഭു? ഒരു സെക്കൻഡ്, ഞാനൊന്ന് ചോദിച്ചോളൂ മതി. ഞാനൊന്ന് ലൈവ് ഓഫ് ചെയ്തോട്ടെ. നമ്മള് സംസാരങ്ങളെ ഒരു സെക്കൻഡ്, നെറ്റ് കുറച്ച് സ്ലോ ആണ്. അയ്യോ, അറ്റൻഷൻ